चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्यदेशधारिणे जयो श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम राम हरे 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 कृष्णा ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ കഴിഞ്ഞ ക്ലാസ്സില് നമ്മള് ഭീഷ്മസ്തുതി തുടങ്ങി. അപ്പൊ ശരിക്കും ഭീഷ്മസ്തുതിയില് ഭീഷ്മദേവന്റെ പ്രാർത്ഥന നമ്മള് തുടങ്ങിയില്ല. അതിനു മുമ്പ്, പ്രാർത്ഥനയ്ക്ക് മുമ്പ് അദ്ദേഹം ആർക്ക് ഉപദേശം കൊടുക്കുകയായിരുന്നു? ഭീഷ്മദേവൻ ശരശയ്യയിൽ കിടന്ന് യുധിഷ്ഠിരന് ഉപദേശങ്ങൾ കൊടുക്കുകയായിരുന്നു അല്ലെ? അപ്പോ അവിടെ ആരും കൂടെ വന്നു യുധിഷ്ഠിരനെ ഉപദേശം കൊടുക്കാനായിട്ട്. അവിടെ നമുക്ക് ഭഗവാൻ വന്നു, ഭഗവാനും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം കൊടുക്കുന്ന ഉപദേശങ്ങൾ നമ്മൾ കണ്ടു. ഈ പിക്ചറിൽ കാണാം, ശരശയ്യയിൽ കിടക്കുന്നു ഭഗവാൻ. അടുത്ത് നിൽപ്പുണ്ട് കൃഷ്ണദേവന്റെ അടുത്ത്. കൃഷ്ണദേവൻ അവിടെ ശരശയ്യയിൽ കിടക്കുകയാണ്. കൂടാതെ പാണ്ഡവരൊക്കെ ഉണ്ട്. മറ്റ് ഒരുപാട് ദേവന്മാരെല്ലാരും അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ യുധിഷ്ഠിരന് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷം മാതാജി ഭയങ്കര ഡിസ്റ്റർബൻസ് മാതാജി. സാവിത്രി മാതാജിയുടെ നെറ്റ്വർക്കിന് എന്തോ പ്രശ്നമുണ്ട്. ഓക്കെ, ഇപ്പൊ കേൾക്കുന്ന മാതാജി? ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പോ ഇതില് നമുക്ക് കാണാം അല്ലെ, ഭഗവാൻ അവിടെ എത്ര കാരുണ്യവാനായിട്ട് തന്റെ അവസാന നിമിഷത്തില് ദർശനം കൊടുക്കാനായിട്ട് ഭഗവാൻ ഇവിടെ വന്നു. അപ്പോൾ ഭീഷ്മദേവന്റെ പ്രാർത്ഥന, വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥന, ഭീഷ്മ പഞ്ചകം എടുത്താൽ നമുക്കറിയാം. ഭീഷ്മദേവന്റെ പ്രാർത്ഥന നമ്മൾ ഈ 5 ദിവസവും നമ്മള് ഉപവാസം ഭഗവാന് സമർപ്പിച്ചു. അപ്പൊ ഇവിടെ ആദ്യത്തെ ശ്ലോകമാണ്. ശ്രീ ഭീഷ്മ ഉവാച ഭീമതിരുപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാ ത്വദപുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാ പ്രവാഹ. അപ്പൊ ശ്രീമദ് ഭാഗവതം ഉള്ളവരെടുത്തോളൂ. 1-ാമത്തെ സ്കന്ധത്തില് 9-ാമത്തെ അധ്യായത്തിലെ 32-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടിഹി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദരുടെ വിവർത്തനം നോക്കാം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭീഷ്മദേവൻ പറഞ്ഞു, ദീർഘകാലം വിവിധ വിഷയങ്ങളിലും ധർമ്മകർമ്മങ്ങളിലും വ്യാപിച്ചിരുന്ന എന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രതിഷ്ഠാപനം ചെയ്യാൻ എന്നെ ഇപ്പോൾ അനുവദിച്ചാലും അദ്ദേഹം സദാ ആത്മസംതൃപ്തനാകുന്നു. എന്നാൽ ഭക്തന്മാരുടെ സ്വാമിയാകയാൽ ചിലപ്പോഴൊക്കെ ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു.
ഇവിടെ ഭീഷ്മദേവൻ ആദ്യത്തെ പ്രാർത്ഥന തന്നെ. ഭീഷ്മദേവൻ ആരായിരുന്നു? അവിടെ ഹസ്തിനാപുരത്തെ ആ, പിതാമഹനായിരുന്നു. എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന വ്യക്തിയായിരുന്നു ഭീഷ്മദേവൻ. അപ്പോ അദ്ദേഹത്തിന് ഒരു രാജകുടുംബം, ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കാണും അല്ലെ? അപ്പൊ തന്നെ നമ്മള് ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച ആൾക്കാർക്ക് നമ്മളെ വീട്ടിലെ കാര്യം, ജോലി സ്ഥലത്തെ കാര്യം, നമ്മളെ വീട്ടുകാരുടെ, ബന്ധുക്കളുടെ, അങ്ങനെ ഒരുപാട് പല പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ നമ്മുടെ മനസ്സില് എന്താണ് ചിന്തകളും വിചാരങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇവിടെ ഭീഷ്മദേവൻ എന്താണ്? എല്ലാ വിചാര ആഗ്രഹങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോൾ എന്റെ മനസ്സ് സർവശക്തനായ ഭഗവാനിൽ നിക്ഷേപിക്കട്ടെ. ഞാൻ എന്റെ മനസ്സിനെ ഭഗവാനിൽ നിക്ഷേപിക്കട്ടെ, അതിനുവേണ്ടി അങ്ങ് അനുവദിച്ചാലും എന്ന് ഭീഷ്മദേവൻ പ്രാർത്ഥിക്കുകയാണ്. അതാണ് ആദ്യത്തെ 2 ലൈനിൽ പറയുന്നത്. ഇതി മതി, എന്റെ മനസ്സിനെ വേറെ വിചാരങ്ങളും വികാരങ്ങളും ഒന്നുമില്ലാതെ എന്റെ മനസ്സിനെ ആ ഭഗവാന് നിക്ഷേപിക്കുകയാണ്. എന്റെ മനസ്സ് പരമദിവ്യോത്തമ ഭഗവതി സാത്വത പുങ്കവേ. സാത്വത പുങ്കവേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ ഭക്തന്മാരുടെ എല്ലാം ലീഡറാണ്, എല്ലാവരുടെയും നേതാവായിട്ടുള്ള ആ ഭഗവാനിൽ എന്റെ മനസ്സ് നിക്ഷേപിക്കട്ടെ എന്ന് ഭീഷ്മപിതാമഹൻ പറയും. ഇനി അടുത്ത 2 ലൈനില് സ്വസുഖമുപഗതേ ക്വചിതി ഹർത്തും പ്രകൃതിമുപേയുഷിയദ്ഭാവപ്രവാഹ. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാൻ, ശരിക്കും ഭഗവാൻ ഈ ലോകത്ത് വരേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. ഭഗവാൻ അവിടെ ഗോലോക വൃന്ദാവനത്തില്, ഭഗവാന്റെ വൈകുണ്ഠധാമത്തിലും തന്റെ ഭക്തന്മാരുടെ കൂടെ നിൽക്കാം. പക്ഷേ ഇവിടെയുള്ള പതീതരായിട്ടുള്ള ആത്മാക്കളും ഇവിടെയുള്ള ഭക്തന്മാരെയും അവരെ സംതൃപ്തരാക്കാൻ വേണ്ടി അദ്ദേഹം സൃഷ്ടിച്ച ഈ ഭൗതിക ലോകത്ത് ഭഗവാൻ എന്ത് ചെയ്യും? അവിടെ അതീന്ദ്രിയ ആനന്ദം, ഇവിടെ അവതരിച്ച് അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. അദ്ദേഹം സ്വയം സംതൃപ്തനാണ്, ആത്മസംതൃപ്തനാണ്. അദ്ദേഹത്തിന് ഇവിടെ വരേണ്ട ആവശ്യമില്ല. എങ്കിലും തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ആ ഭക്തന്മാർക്ക് ആനന്ദം കൊടുക്കാനായിട്ട് ഭഗവാൻ ഇവിടെ അവതരിക്കുകയാണ്. സ്വസുഖം ഉപഗതേ. സ്വസുഖം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആത്മസംതൃപ്തനാണ്. ആത്മസംതൃപ്തനാണെങ്കിലും ചിലപ്പോൾ അദ്ദേഹം തന്നെ നിർമ്മിച്ച ഈ ഭൗതിക ലോകത്ത് വരുന്നു. എന്തിനാണ്? തന്റെ ഭക്തന്മാർക്ക് പ്രചോദനം കൊടുക്കാൻ, അവർക്ക് ജ്ഞാനം കൊടുക്കാൻ. എന്ത് ജ്ഞാനം കൊടുക്കാൻ? ഭക്തന്മാർക്ക് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള ജ്ഞാനം കൊടുക്കാൻ. നമുക്കറിയാം ഈ ലോകത്തിനെ എന്താണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന? ഈ ഭൗതിക ലോകത്തിന് ഒരു പേര് പറയുന്നുണ്ട്, ദുഃഖാലയം അശാശ്വതം അല്ലെ? ആ ദുഃഖാലയത്തിൽ കിടക്കുകയാണ് നമ്മളെല്ലാരും. ഈ ദുഃഖാലയത്തിൽ കിടക്കുന്ന വ്യക്തികളെ എന്ത് ചെയ്യാനാണ്? തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക്, ഈ ദുഃഖങ്ങളൊന്നുമില്ലാത്ത പരമാനന്ദം ഉള്ള ഭഗവാന്റെ ദാസന്മാരായിട്ട് ഭഗവാനെ സേവിക്കാനുള്ള ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് വിളിച്ചുകൊണ്ട് പോകാൻ, അവർക്ക് ആ പ്രചോദനം കൊടുക്കാനായിട്ടാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത്. എന്നാൽ ഈ ജ്ഞാനം ഭഗവാൻ എല്ലാവർക്കും കൊടുക്കൂ? ഇല്ല, എല്ലാവർക്കും ഇത് കൊടുക്കില്ല. ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ഈ ജ്ഞാനം കൊടുക്കൂ. അത് ഭഗവത്ഗീതയില് 10.10 ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇതാണ് ആ ശ്ലോകത്തിലെ ആ വാക്ക്, ദദാമി ബുദ്ധിയോഗം തം യേനമാം ഉപയാന്തിതേ. എന്റെ അടുത്ത് വരാനുള്ള ബുദ്ധി, ആ ബുദ്ധി ഞാൻ എന്റെ ഭക്തന്മാർക്ക് കൊടുക്കും. തേഷാം സതത യുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേനമാം ഉപയാന്തിതേ. അപ്പൊ എന്നെ നിരന്തരം പ്രാർത്ഥിക്കുന്ന ആ ഭക്തന്മാർക്ക് ഭഗവാൻ എന്റെ അടുത്ത് വരാനുള്ള ബുദ്ധി കൊടുക്കും. മറ്റുള്ളവർക്ക് അത് കൊടുക്കില്ല അല്ലെ? ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാന്റെ അടുത്ത് പോകാനുള്ള, അല്ലാതെ ഭൗതികമായിട്ട് പണം സ്വരൂപിക്കാനോ പ്രശസ്തി കിട്ടാനോ ഉള്ള ബുദ്ധിയല്ല ഭഗവാൻ കൊടുക്കുന്നത്. ഏത് ബുദ്ധിയാണ് ഭഗവാൻ കൊടുക്കുന്നത്? എന്നെ സമീപിക്കാൻ, എന്റെ അടുത്ത് വരാനുള്ള ബുദ്ധി ഞാൻ എന്റെ ഭക്തന്മാർക്ക് കൊടുക്കും. അത് ശരിക്കും ആർക്കേ കൊടുക്കൂ? ഭഗവാന്റെ ഭക്തന്മാർക്കേ കൊടുക്കൂ. ഭൗതികമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളവർക്ക് ഭഗവാൻ അത് കൊടുക്കില്ല. അവർക്ക് അവരുടെ ആഗ്രഹം പോലെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ ആ കാര്യം കൊടുക്കില്ല. അപ്പൊ ഇത് അത്രയും സീക്രട്ട് ആയിട്ടുള്ള, അത്രയും അമൂല്യമായിട്ടുള്ള ജ്ഞാനമാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഭഗവാന്റെ ധാമത്തെ കുറിച്ച്, തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ പോകാനുള്ള ആ ബുദ്ധി, അത് ഭഗവാൻ തന്റെ ഭക്തന്മാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോ ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള ആ
ഫീലിങ്സ്. ഇപ്പൊ ഇവിടെ ഭീഷ്മദേവൻ ഏത് രസത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഏത് രസത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്? വീരരസം. വീര്യരസത്തിലാണ് അല്ലെ? വീര്യം, ഭഗവാനുമായിട്ട് ആ യുദ്ധം ചെയ്യുന്ന ആ ഒരു മൂഡില്, ഭഗവാന്റെ ശത്രുഭാവത്തില്, ശത്രുക്കളുടെ സ്ഥാനത്താണ് നിന്നാണ് ഭഗവാനെ സേവ ചെയ്യുകയാണ് ഭീഷ്മദേവൻ. നമ്മുടെ 5 രസത്തിൽ വരുമ്പോ ഏത് രസം വരും? ശാന്തമാണോ, ദാസ്യമാണോ, സാഖ്യമാണോ, വാത്സല്യം, മാധുര്യം, അതിലേത് വരും? 5 രസം. ശാന്തരസം. ശാന്തമല്ല, ദാസനാണ്. ദാസ്യരസത്തിലാണ് ഭഗവാനെ ഇവിടെ ഭീഷ്മദേവൻ സേവിക്കുന്നത്. ദാസ്യം, ഭഗവാന്റെ ദാസനായിട്ട്. ഇപ്പം ജയവിജയന്മാര് ഭഗവാന്റെ ദാസന്മാരാണ്. അപ്പൊ ആ ജയവിജയന്മാര് ഭഗവാന്റെ ദാസന്മാരായതുകൊണ്ട് ഭഗവാനെ വീര്യരസത്തിലും സേവനം ചെയ്യുന്നു. ഏതൊക്കെ അവതാരത്തിലാണ് വീര്യരസത്തിൽ സേവനം ചെയ്യുന്ന ജയവിജയന്മാര്? ഭൂമിയിൽ വന്ന ഏതൊക്കെ ഏതൊക്കെ അവതാരങ്ങളായിരുന്നു എടുത്തത് ജയവിജയൻ? ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, ആ രാവണൻ, കുംഭകർണൻ, ശിശുപാലൻ, ദന്തവക്ത്രൻ. ഹരിപോൽ. അതെ, അങ്ങനെ 3 അവതാരങ്ങള്. 3 വട്ടം ജന്മമെടുത്തു അല്ലെ? 2 പേരും 3 വട്ടം ജന്മമെടുത്തു. അപ്പൊ ഇപ്പൊ ഭീഷ്മദേവനും ഈ 5 പ്രൈമറി രസത്തിൽ വരുമ്പോ ദാസ്യരസമാണ്. എന്നാൽ ആ ദാസ്യരസത്തിൽ അദ്ദേഹം വീര്യരസത്തിലാണ് സേവനം ചെയ്യുന്നത്. ഇപ്പോ ഇവിടെ ഭഗവാൻ തന്നെയാണ് ഈ ഭൗതിക ലോകം നിർമ്മിച്ചത്. ഭഗവാന്റെ ഏത് വിഷ്ണു രൂപത്തിൽ നിന്നാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത്? നമുക്കറിയാം 3 വിഷ്ണു ഉണ്ട്. വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അതിൽ കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നും അനേകായിരം, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഉത്ഭവിക്കുന്നു. അപ്പൊ ആ ബ്രഹ്മാണ്ടങ്ങൾ, ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലും ആരാണ് കയറുന്നത്? ഗർഭോദകശായി വിഷ്ണുവാണ് പ്രവേശിക്കുന്നത്. അപ്പൊ ഈ ബ്രഹ്മാണ്ടങ്ങൾ, ഈ പ്രപഞ്ചം എല്ലാത്തിനെയും സൃഷ്ടിച്ചത് കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഇതെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. ഈ കാരണോദകശായി വിഷ്ണു ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. ഭഗവാന്റെ മഹാസംഘർഷണനായിട്ടുള്ള നമ്മുടെ ബലരാമനാണ് വിസ്തരിച്ച് സംഘർഷണനാകുന്നത്. അവരിൽ നിന്ന് വിസ്തരിക്കുന്നതാണ് ഈ വിഷ്ണു രൂപങ്ങളെല്ലാം. അപ്പോ അതാണ് ഈ ഒരു ശ്ലോകത്തില് പല കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന്, എന്റെ മനസ്സ് വേറെ ചിന്തകളൊന്നും വേണ്ട, എനിക്ക് ഭഗവാനെ തന്നെ കേന്ദ്രീകരിക്കണം എന്ന് പറയുന്നു. കൂടാതെ ഭഗവാൻ സ്വയം സംതൃപ്തനായിട്ട് പോലും താൻ നിർമ്മിച്ച ഈ ഭൗതികത്തിൽ ഭഗവാൻ വരുന്നു. എന്തിനാണ്? അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയാണ്. തന്റെ ഭക്തന്മാർക്ക് ആനന്ദം കൊടുക്കാനും, അവർക്ക് തന്റെ അടുത്ത് ഭഗവത് ധാമത്തിലേക്ക് വരാനുള്ള ജ്ഞാനം കൊടുക്കാനും, അവർക്ക് പ്രചോദനം കൊടുക്കാനും. കാരണം ഈ ഭക്തന്മാർക്ക് മാത്രമേ ആ ജ്ഞാനം കൊടുക്കുന്നുള്ളൂ. കാരണം എന്താണ്? ഭക്തന്മാർക്ക് വേറൊരു ആഗ്രഹവും ഇല്ല, ഭഗവാനെ സേവിക്കുക, മറ്റു ഭൗതിക ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ഏതിലാണോ താല്പര്യം, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഭഗവാൻ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് വരാനുള്ള ജ്ഞാനം കൊടുക്കില്ല. എന്നാൽ നമുക്ക് ഭൗതികമായിട്ടുള്ളതിനൊക്കെ താല്പര്യം കുറയുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എന്താണ്? തിരിച്ച് ഭഗവാന്റെ അടുത്ത് വരാനുള്ള ആ ജ്ഞാനം നമുക്ക് എല്ലാം മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. ഗുരുവിൽ കൂടെയും ശാസ്ത്രത്തിൽ കൂടെയും എല്ലാം നമുക്ക് അതിലൊരു താല്പര്യം, നമ്മളുടെ ഉള്ളിലുള്ള മാറ്റം വരും. നമുക്കൊരു വലിയ മാറ്റമായിരിക്കും നമ്മളുടെ ഉള്ളിൽ സംഭവിക്കുന്നത്. നമ്മളുടെ ഉള്ളിൽ മാറ്റം സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ആ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭൗതിക കാര്യങ്ങളിലൊക്കെ താല്പര്യമില്ലാതെ വരികയുള്ളൂ. ഭഗവാനെ എങ്ങനെ നമ്മൾ സമീപിക്കുന്നോ അതുപോലെ ഭഗവാൻ നമ്മളെ തിരിച്ചും നമുക്ക് പ്രതികരണം തരികയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ഹരേ. 1-ാമത്തെ സ്കന്ധം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി വായിച്ചു. ഭീഷ്മദേവൻ രാജ്യതന്ത്രജ്ഞനും കുരുവംശാധിപനും ശ്രേഷ്ഠ സൈന്യാധിപനും ക്ഷത്രിയരുടെ നായകനുമാകയാൽ അദ്ദേഹത്തിന്റെ മനസ്സ് നിരവധി വിഷയങ്ങളിൽ വ്യാപരിക്കുകയും അദ്ദേഹത്തിന്റെ വികാര, വിചാരം, ആഗ്രഹങ്ങൾ എന്നിവയൊക്കെ വ്യത്യസ്ത വിഷയങ്ങളിൽ നിരതമാകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പരിശുദ്ധ ഭക്തിയുത സേവനം സംപ്രാപ്തമാക്കാൻ അദ്ദേഹം എല്ലാ വികാര, വിചാര, ആഗ്രഹ ശക്തികളെയും പൂർണ്ണമായും പരമസത്തയായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിച്ചു.
ഇവിടെ ഭഗവാനെ ഭക്തന്മാരുടെ തലവനെന്നും സർവശക്തനെന്നും വർണ്ണിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെങ്കിലും തന്റെ ശുദ്ധ ഭക്തർക്ക് ഭക്തിയുത സേവനമെന്ന വരം പ്രദാനം ചെയ്യാൻ അദ്ദേഹം സ്വയം ഭൂമിയിൽ അവതരിക്കുന്നു. ചിലപ്പോൾ അദ്ദേഹം യഥാരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനായും ചിലപ്പോൾ ചൈതന്യ മഹാപ്രഭുവായും അവതരിക്കുന്നു. ഇരുവരും ശുദ്ധ ഭക്തരുടെ തലവന്മാരാണ്. ശുദ്ധ ഭക്തർക്ക് ഭഗവത് സേവനം ഒഴികെ മറ്റൊരു ആഗ്രഹവുമില്ല. ആയതിനാൽ അവരെ സാത്വതർ എന്ന് വിശേഷിപ്പിക്കുന്നു. അവണ്ണമുള്ള സാത്വതരിൽ പ്രമുഖൻ ഭഗവാനാകുന്നു. ആകയാൽ ഭീഷ്മ ഭഗവാന് മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ല. അദ്ദേഹം ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായിരുന്നു. ഒരാൾ എല്ലാവിധ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും പരിശുദ്ധനാകാത്ത പക്ഷം ഭഗവാൻ അയാളുടെ തലവനായി തീരുന്നില്ല. ആഗ്രഹങ്ങളെ തുടച്ചു നീക്കാൻ കഴിയുകയില്ല. എന്നാൽ അവയെ പരിശുദ്ധമാക്കി തീർത്താൽ മതിയാകും. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതനായ ശുദ്ധ ഭക്തന്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് നൽകുന്നു. അത്തരം നിർദ്ദേശങ്ങൾ ഭൗതിക ഉദ്ദേശ്യങ്ങൾക്കായി നൽകപ്പെടുന്നതല്ല. സ്വഗ്രഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകുവാനായി മാത്രം നൽകപ്പെടുന്നവയാണെന്ന് ഭഗവത്ഗീതയിൽ 10:10 സ്വയം ഭഗവാനാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന സാമാന്യ വ്യക്തിക്ക് ഭഗവാൻ അവന്റെ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുകയും സാക്ഷിയാകുകയും മാത്രം ചെയ്യുന്നു. എന്നാൽ ഒരഭക്തന് ഭഗവാൻ ഒരിക്കലും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നില്ല. വ്യത്യസ്ത ജീവാത്മാക്കളോട് അതായത് ഭക്തനോടും അഭക്തനോടുമുള്ള ഭഗവാന്റെ ഇടപഴകലിലുള്ള വ്യത്യാസമാണത്. സ്വതന്ത്ര പ്രജകളെയും തടവ് പുള്ളികളെയും രാജ്യ നിയമങ്ങൾക്കനുസരിച്ച് രാജാവ് ഭരിക്കുന്നത് പോലെ എല്ലാ ജീവാത്മാക്കളുടെയും തലവനാണ് ഭഗവാൻ. എന്നാൽ അദ്ദേഹം ഇടപെടുന്ന രീതി ഭക്തനോ അഭക്തനോ എന്നതിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഭഗവാനിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് അഭക്തർ ഒരിക്കലും ശ്രദ്ധ കാട്ടുന്നില്ല. ആകയാൽ അവരുടെ പ്രവൃത്തികൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുകയും നല്ലതും ചീത്തയുമായ അവശ്യ ഫലങ്ങൾ അവർക്ക് സമ്മാനിക്കുകയും മാത്രം ചെയ്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഭഗവാൻ നിശബ്ദനായിരിക്കുന്നു. ഭക്തർ ഈ ഭൗതിക നന്മയ്ക്കും തിന്മയ്ക്കും അതീതരാണ്. അവർ അതീന്ദ്രിയ പാതയിൽ പുരോഗമനോ ഉന്മുഖരാകയാൽ ഭൗതികമായ യാതൊന്നിനും അവർക്ക് ആഗ്രഹമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ പൂർണ്ണാംശമായ സർവ ഭൗതിക സൃഷ്ടിയുടെയും പ്രഭവ കേന്ദ്രമായ കാരണോദകശായി വിഷ്ണുവായി അവതരിക്കുന്നു എന്നതിനാൽ ശ്രീകൃഷ്ണൻ ആദിനാരായണനാണെന്ന അറിവ് ഭക്തനുണ്ട്. തന്റെ ശുദ്ധ ഭക്തരുടെ സംസർഗം ഭഗവാനും ആഗ്രഹിക്കുന്നുവെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി മാത്രമാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നതും അവരെ ഉത്തേജിപ്പിക്കുന്നതും. സ്വേച്ഛയാലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ നിബന്ധനകളാൽ നിർബന്ധിതനല്ല അദ്ദേഹം. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ ഒരിക്കലും ബന്ധിതനല്ലാത്തതിനാൽ അദ്ദേഹത്തെ ഇവിടെ വിഭു അഥവാ സർവശക്തൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോ ഇവിടെ ഒരു ചോദ്യം, ഭഗവാൻ എന്താ ഭക്തന്മാരോട് മാത്രം ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് എന്താ ഇതൊന്നും പറഞ്ഞു കൊടുക്കാത്തത്? ഭഗവാന്റെ ജ്ഞാനം എല്ലാവർക്കും പറയണില്ല, ഭഗവാൻ ഭക്തന്മാർക്ക് മാത്രം പറഞ്ഞു കൊടുക്കുന്നു, അതെന്താണ് അങ്ങനെ? ഭഗവാൻ അങ്ങനെ പക്ഷപാതമൊന്നും ഇല്ല, എല്ലാവർക്കും കൊടുക്കും. പക്ഷെ ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാനുള്ള ഭഗവത് കൃപയുള്ളൂ. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറയാൻ കാരണം എന്താണ്? അവർക്ക് പറഞ്ഞ എന്താ? അല്ല മാതാജി, ഒരു ഭക്തനായി കഴിയുന്ന സമയത്ത് വന്നിട്ട് ആ ഭക്തൻ എന്ന് പറയുമ്പോഴത്തേക്കും വന്നിട്ട് ബാക്കിയുള്ള ഭൗതിക ഇതും എല്ലാം ഉപേക്ഷിച്ചാണ് ഭഗവാന്റെ നമ്മുടെ കയ്യിലുള്ള എല്ലാ ഇതും കളഞ്ഞിട്ടല്ലേ ഭഗവാന്റെ അടുക്കിലോട്ട് എത്തുന്നത് തന്നെ. അപ്പം ഭഗവാൻ അത് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കുന്നു എന്നല്ല, അവരെ നേരായ വഴി കൂടെ ഭഗവാന്റെ ധാമത്തിലോട്ട് വേഗം കൂട്ടിക്കൊണ്ട് പോകുന്നു എന്നുള്ളതല്ലേ എന്റെ അർത്ഥം വരുന്നത്. എന്റെ ചോദ്യം, അതെന്താ ഭഗവാൻ ഭക്തന്മാർക്ക്, നമ്മളൊന്നും ആദ്യം ഭക്തരല്ലായിരുന്നു അല്ലെ, നമുക്കിതൊന്നും അറിയില്ലായിരുന്നു, യാദൃശ്ചികമായിട്ട് നമ്മൾ ഇവിടെ വന്ന് പെട്ടു, പിന്നീട് ഇത് ചെയ്തപ്പോ നമ്മൾ കയറി പോയി.
എന്നാൽ മറ്റുള്ളവർക്ക് എന്താണ് പറയരുതെന്ന് പറയുന്നത്? ഭക്തന്മാരല്ല. കാരണം ഇവിടെ എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ തന്നെ നമുക്ക് തന്നെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് കാണും. പലരിടത്തും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ചിലരൊക്കെ നമ്മളെ പുച്ഛിക്കും. നമ്മളെന്തോ ഈ ഒരു സംഘടന നമ്മളെ എന്തോ ഈ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമ്മൾക്കങ്ങ് ഒരുപാടങ്ങ് വിശ്വാസം, അവരുടെ ആ ഒരു വിശ്വാസം, അങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കൊണ്ട് മാതാജി അതാണ്. പറയുന്ന അത് സമയത്ത് പറഞ്ഞ നമ്മളെ അവര് വളരെ ആ, മോശമായിട്ട് പറയും, എത്രയും മോശമായിട്ട് വിട്ടു വരണമെന്നും പറഞ്ഞിട്ട്. അതെ അതെ. അല്ലെങ്കിൽ എന്താ സംഭവിക്കാന്നുള്ളത് പറയാനൊക്കില്ല. ആ പിന്നെ മെയിൻ ആയിട്ടും പറയാൻ എന്താന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമൊക്കെ അവർക്കൊക്കെ എങ്ങനെയാ അറിയുന്നത്? അറിയില്ല. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട് മാതാജി. ശരിയാണത്. എന്താ മാതാജി? അനുഭവസ്ഥർ ഉണ്ടോന്നൊക്കെ ചോദിക്കാം. അതെ അതെ. അപ്പോ അവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തുമില്ല. കൂടാതെ അവർക്ക് എന്താണ്, അവര് കൂടുതൽ അപരാധങ്ങൾ ചെയ്യും. ഭഗവാനെ കുറിച്ചും ഭക്തന്മാരെ കുറിച്ചും ഒക്കെ അവര് തെറ്റുകൾ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ആ തെറ്റ് ചെയ്യുന്തോറും അവര് കൂടുതൽ കൂടുതൽ താഴോട്ട് പോവും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി ആണ് ഭഗവാൻ അവരോട് പറയണ്ട. എന്താണ്, ഞാൻ എന്റെ ഭക്തന്മാർക്ക് ഞാൻ ഇത് പറഞ്ഞു കൊടുക്കും. കാരണം അവരടുത്ത് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവുകയില്ല. അവര് ഇപ്പൊ എല്ലാം പറഞ്ഞു കൊടുത്താലും അവരതൊന്നും ചെയ്യത്തുമില്ല. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് ചെയ്യത്തുമില്ല. അപ്പൊ അതൊരു അപരാധമായി മാറും. അതുകൊണ്ടാണ്, അല്ലാതെ ഭഗവാന് അവരടുത്ത് പക്ഷപാതം കാണിച്ചിട്ട് ഭക്തന്മാരുടെ അടുത്ത് മാത്രം അങ്ങനെയില്ല. അവരോടും ആ ഒരു കാരുണ്യമാണ് ഭഗവാൻ കാണിക്കുന്നത്. കാരണം അവർക്ക് അത് മനസ്സിലാക്കാനുള്ള ഇത് ആയിട്ടില്ല. അവരാ ശുദ്ധീകരിച്ചിട്ടില്ല. ആ ശുദ്ധീകരണം ക്രമേണ വന്ന് അവർക്കും നാളെ ചിലപ്പോ കുറച്ച് ജന്മങ്ങൾക്ക് ശേഷം അവർക്കും ഈ ഒരു ജ്ഞാനം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക്, ആ സുകൃതി, അതിനാണ് ഈ അജ്ഞാത സുകൃതി എന്ന് പറയുന്നത്. അജ്ഞാത സുകൃതി കൊടുക്കാനാണ് നമ്മൾ ജസ്റ്റ് അവരുടെ അടുത്ത് ഒരു വട്ടമെങ്കിലും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ അവര് പോലും അറിയാതെ അജ്ഞാത സുകൃതി അവർക്ക് കിട്ടുകയാണ്. അവര് കളിയാക്കിയെങ്കിലും കുറെ ഹരേ കൃഷ്ണക്കാര് വന്നേക്കാം, അങ്ങനെ കളിയാക്കിയെങ്കിലും ഹരേ കൃഷ്ണ എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ടോ അവിടെ അജ്ഞാത സുകൃതി അവർക്ക് കിട്ടുന്നു. പിന്നെ പ്രസാദം അവര് അറിയാതെ നമുക്ക് പ്രസാദം കൊടുക്കാം. അങ്ങനെ പല രീതിയിൽ ഇപ്പം നഗര സങ്കീർത്തനമൊക്കെ നടക്കുമ്പോ ആ നഗര സങ്കീർത്തനം അവര് ജസ്റ്റ് എന്താ ഈ നടക്കുന്നതെന്ന് നോക്കിയോ കേൾക്കുകയോ ആ ഹരേ കൃഷ്ണ എഴുതിയേക്കുന്ന വായിക്കുകയോ, ഇതെല്ലാം സുഹൃതി കിട്ടുകയാണ്. അങ്ങനെ ഈ അജ്ഞാത സുഹൃതി കിട്ടി നാളെ ഒരിക്കൽ ഇതിനെ സ്വീകരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് അവരെത്തും. അപ്പൊ അതുകൊണ്ട് അവരടുത്ത് കൂടുതൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം അവരെ അത് ഉൾക്കൊള്ളാനുള്ള ഒരു ലെവലിലായിട്ടില്ല. അതായത് ഭഗവാൻ അങ്ങനെ ആരടുത്തും പക്ഷപാതമില്ല. ഭഗവാൻ അവരോട് കാരുണ്യമാണ്. അവരെ ഇപ്പൊ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഭക്തന്മാർക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ വരാനുള്ള ജ്ഞാനം കൊടുക്കുന്നത്, ആ ഭക്തന്മാർക്ക് കൊടുക്കുന്നില്ല എന്ന് പറയും. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ലോകത്തിലേക്ക് പോകാം. ത്രിഭുവനഗമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനേ വപുരളകുലാ വൃതാനനാബ്ജം വിജയ സഖേരധിരസ്തു മേ നവിദ്യാ. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീകൃഷ്ണൻ അർജുനന്റെ ഉറ്റ തോഴനാകുന്നു. തന്റെ അതീന്ദ്രിയ സ്വരൂപത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആനന്ദപൂർണമായ സർവാകർഷക ശരീരം നീലവർണ്ണത്തോടു കൂടിയതും തമാല വൃക്ഷത്തോട് സാദൃശ്യമുള്ളതുമാകുന്നു. ഉച്ച നീച മധ്യ തുടങ്ങിയ 3 ലോകങ്ങളിലെ ഏവരെയും അദ്ദേഹത്തിന്റെ ശരീരം ആകർഷിക്കുന്നു. അദ്ദേഹത്തിന്റെ തിളങ്ങുന്ന പീത നിറമാർന്ന ഉടയാടയും ചന്ദനലേപനം ചെയ്ത വദനാംബുജവും എന്നെ ആകർഷിക്കുന്ന വിഷയങ്ങളായി ഭവിക്കട്ടെ. ഞാൻ ഉദ്ദിഷ്ട ഫലകാംക്ഷയില്ലാത്തവനായി തീരട്ടെ. ഇവിടെ ത്രിഭുവന ഗമനം, 3 ലോകങ്ങൾ. ഈ 3 ലോകങ്ങൾ എന്ന് പറയുന്ന ഏതൊക്കെയാണ്? 3 ലോകങ്ങൾ. 3 ലോകങ്ങൾ ആകാശം, ഭൂമി, പാതാളാണ് അത്. അല്ല, സ്വർഗം പാതാളം അല്ല, അങ്ങനെയും പറയും അല്ലെ നമ്മള്. ഭൂർ സ്വ അങ്ങനെ പറയും. ശരിക്കും 3 പറഞ്ഞോളൂ മാതാജി. സുതർലോകം അല്ലെങ്കിൽ
ഉത്കൃഷ്ട ലോകം, ഭൂമി, അധോ ആ ലോകം. ആ അതാണ് അതാണ് മൊത്തം 14 ലോകങ്ങളുണ്ട്. അപ്പൊ ഇവിടെ 3 ലോകങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്ന ഏതാണ്? ഉപരിലും ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളെല്ലാം ഉച്ചലോകം, ഭൂമി അധോലോകം. പിന്നെ ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങൾ, അതാണ് 3 ലോകങ്ങൾ. ഇംഗ്ലീഷിൽ പറയുമ്പോൾ അപ്പർ പ്ലാനറ്ററി സിസ്റ്റം, മിഡിൽ, പിന്നെ ലോവർ പ്ലാനറ്ററി സിസ്റ്റം. അപ്പൊ അപ്പർ എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മുകളിലുള്ള സ്വർഗലോകം, തപലോകം, ജനലോകം, ബ്രഹ്മലോകം, അതെല്ലാം ഒരു മുകളിലുള്ള ലോകം. പിന്നെ നടുക്കുള്ളത് ഭൂമി, പിന്നെ താഴെയുള്ള ലോകം. തല, വിത്തല, സുത്തല, തലാതല, മഹാതല, രസാതല, പാതാളം, അതെല്ലാം താഴെയുള്ള ലോകം. അപ്പൊ ഇതാണ് ഈ 3 ലോകം. ത്രിഭുവന ഗമനം. ഈ 3 ലോകങ്ങളിലും ഭഗവാൻ എന്താണ്? 3 ലോകങ്ങളിലുള്ളവരെയും ഭഗവാൻ ഏറെ ആകർഷിക്കുന്നു. അത്ര സൗന്ദര്യമാണ് ഭഗവാന്റെ ശരീരത്തിനും, ഭഗവാന് ശരീരവർണ്ണങ്ങളും മുഖകാന്തിയും വർണ്ണിക്കാൻ പറ്റാത്തത്ര സൗന്ദര്യമാണ്. ഈ ഭൗതിക ലോകത്ത് നമുക്ക് ആർക്കും കാണാൻ സാധിക്കില്ല. അത്രയും സൗന്ദര്യമാണ് ഭഗവാനുള്ളത്. അപ്പൊ ഇവിടെ ത്രിഭുവന ഗമനം, 3 ലോകങ്ങളിലും ആകർഷിക്കുന്ന ആ ഭഗവാന്റെ വർണ്ണം എങ്ങനെയാണ്? തമാലവർണ്ണം. തമാലവർണ്ണം എന്ന് പറഞ്ഞാൽ തമാല വൃക്ഷം. വൃക്ഷത്തിന് ഒരു കാർമേഘ വർണ്ണമാണ്. ആ വർണ്ണമാണ് ഭഗവാന്. തമാല വൃക്ഷത്തോട് സാദൃശ്യമുള്ള ആ നീലവർണ്ണമാണ് ഭഗവാനുള്ളത്. രവികര ഗൗരവരാംബരം ദദാനേ. രവികര രവി എന്ന് പറയുന്ന ആരാണ്? സൂര്യൻ. അപ്പോ ഇവിടെ രവികര ഗൗരവര. ഗൗര എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഗൗരംഗ. ഗൗര എന്ന് പറഞ്ഞ ചൈതന്യ പ്രഭുവിന്റെ അതേ നിറം. അത് ഏത് നിറമാണ്? സ്വർണവർണ്ണം. അതെ, സ്വർണവർണ്ണമാണ്. അപ്പോ ഇവിടെ ഭഗവാന്റെ നിറം നല്ല തമാല വർണ്ണത്തിലുള്ള നിറമാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ ആ വേഷത്തില്, അദ്ദേഹം ഇട്ടിരിക്കുന്ന ഡ്രസ്സില് ആ പീത നിറമാർന്ന ആ ഉടയാടയില് ഈ സൂര്യകിരണങ്ങളേക്കുമ്പോ അത് ഒന്നുകൂടെ തിളക്കമാകുന്നതാകുന്നു. നല്ല തിളങ്ങുന്ന വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. അപ്പൊ സൂര്യന്റെ പ്രകാശം അടിക്കുമ്പോ ഒന്നുകൂടെ ഭഗവാന്റെ അങ്ങ് ജ്വലിക്കുകയാണ് ഭഗവാന്റെ ആ ശോഭ. ഭഗവാന്റെ ഡ്രസ്സ് എല്ലാം ആ ഇട്ടിരിക്കുന്ന പീതവർണ്ണം നല്ല സ്വർണം പോലെ തിളങ്ങുന്ന ആ വസ്ത്രം ഇട്ടിരിക്കുന്നു. പിന്നെ ഭഗവാന്റെ വപു എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരം എന്താണ്? ചന്ദനലേപം പുരട്ടിയിട്ടുള്ള ആ ശരീരം. പിന്നെ ആനന അബ്ജം. ആനനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളമായിട്ട് നല്ല സാദൃശ്യം ഉണ്ടല്ലേ? ആനനം, മുഖം. മുഖം എന്താണ്? അംബുജം പോലെയാണ്, താമര പോലത്തെ മുഖമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന്റെ രൂപം, ആ രൂപം. കൂടാതെ എന്താണ്? ഭഗവാനെ തന്റെ ഭക്തനുമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന ഒരു വാക്ക് എന്താണ്? വിജയ സഖേ. ആരാണ് വിജയൻ? അർജുനന്റെ ഉറ്റ തോഴനാണ്. അപ്പൊ ഇവിടെ വിജയ സഖേ എന്നാണ് ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത്. ആ ഭഗവാനില് രതിരസ്തു. ആ ഭഗവാനിൽ എന്റെ എല്ലാ ആകർഷകവും, എന്റെ രതി, എനിക്ക് ആ ഭഗവാനോടാവട്ടെ ആ രതി. മറ്റൊരു ആഗ്രഹവും എനിക്ക് വേണ്ട. മറ്റൊരു ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതെ എന്റെ ആകർഷണം മൊത്തവും ആ പീതവർണ്ണമുള്ള വേഷം, ആ സൂര്യകിരണങ്ങളേറ്റ് സ്വർണത്തിൽ ജ്വലിക്കുന്ന തമാല വർണ്ണത്തിലുള്ള ഭഗവാന്റെ ആ ശരീരം, ചന്ദനലേപമണിഞ്ഞ് താമര പോലുള്ള ആ മുഖം ഉള്ള അർജുനന്റെ ഉറ്റ സുഹൃത്തായ ആ ഭഗവാനിൽ എന്റെ ശ്രദ്ധ മൊത്തവും കേന്ദ്രീകരിക്കണം. ആ ഭഗവാനിൽ എനിക്ക് ആകർഷണം ഉണ്ടാവട്ടെ, എന്റെ രതി മൊത്തവും ആ ഭഗവാനിലാകട്ടെ എന്ന് ഭീഷ്മദേവൻ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഈ സൗന്ദര്യം വർണ്ണിച്ചിരിക്കുന്നു. ആ സൗന്ദര്യം 3 ലോകങ്ങളിലും എല്ലാരെയും ആകർഷിക്കുന്ന സൗന്ദര്യമാണ്. അപ്പൊ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. നമ്മുടെ ഭൗതിക ശരീരം പോലെയല്ല. ഭഗവാന്റെ ആത്മാവും ശരീരവും എല്ലാം ഒന്നു തന്നെയാണ്. പിന്നെ ഇവിടെ അർജുനന്റെ ഏറ്റവും ഉറ്റ മിത്രമായി പറയുന്നു. അപ്പൊ ഭീഷ്മദേവൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. യുദ്ധം ചെയ്യുമ്പോൾ ഭീഷ്മദേവന് നേരിട്ട്
കാണാം അല്ലെ, നേരെ കാണാം അർജുനനെയും കൂടാതെ ഭഗവാനെയും. അപ്പോ അർജുനൻ എത്ര വലിയ ഭാഗ്യശാലിയാണ് അർജുനൻ. ആ അർജുനന്റെ സാരഥിയായിട്ട് ഭഗവാൻ വന്നില്ലേ, ആ പരമദിവ്യോത്തമ പുരുഷൻ യുദ്ധഭൂമിയില്. അപ്പോ അർജുനനും ഭീഷ്മരും തമ്മില് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭഗവാനെ ഭീഷ്മർക്ക് നല്ല രീതിയിൽ ഭഗവാന്റെ ശോഭയാർന്ന ആ ഡ്രസ്സും ആ ഭഗവാന്റെ രൂപവും എല്ലാം അദ്ദേഹത്തിന് കാണാം. അപ്പൊ അദ്ദേഹം അഭിനന്ദിക്കുകയാണ് തന്റെ ശത്രുവായി നിൽക്കുന്ന അർജുനന് ഭഗവാനെ ഉറ്റ സുഹൃത്തായിട്ട് കിട്ടിയല്ലോ എന്ന്. അർജുനൻ എപ്പോഴും കീഴടക്കാൻ പറ്റുന്നവനാണ്, കാരണം ഭഗവാന്റെ ഉറ്റ സുഹൃത്താണ്. അതുകൊണ്ടാണ് ഇവിടെ വിജയസഖി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും തന്റെ ഭക്തന്റെ കൂടെ പേര് ചേർക്കുന്നതാണ് ഇഷ്ടം. യശോദാനന്ദനൻ, നന്ദനന്ദനൻ, പിന്നെന്താ വസുദേവ നന്ദനൻ, രാധാകൃഷ്ണ, അതുപോലെ വിജയസഖി എന്ന പാർത്ഥസാരഥി ഇങ്ങനെയൊക്കെ ഭഗവാനെ തന്റെ പേര് വിളിക്കുമ്പോ തന്റെ ഭക്തന്റെ പേരിന്റെ കൂടെ ചേർത്ത് വിളിക്കാനാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. ഭഗവാൻ ഇവിടെ ആ അർജുനന്റെ ആ രഥത്തിൽ ഇരിക്കുമ്പോ തന്നെ സൂര്യന്റെ കിരണമേറ്റ് ആ വസ്ത്രം ഇങ്ങനെ മനോഹരമായിട്ട് ജ്വലിക്കുന്നു. ഇതെല്ലാം ഭീഷ്മദേവൻ ആലോചിക്കുകയാണ്. അദ്ദേഹം അതൊക്കെ അങ്ങ് കുളിര് കോരുകയാണ് ഈ ആ ദൃശ്യം ഇങ്ങനെ ഓർത്തോർത്ത്. കാരണം അദ്ദേഹം ആ വീരരസത്തിൽ തന്റെ ശത്രുവായിട്ടാണ് നിൽക്കുന്നതെങ്കിലും വീരരസത്തിലാണ് ഭഗവാൻ അവിടെ സേവനം ചെയ്യുന്നത്. അപ്പോ ഭഗവാന്റെ ഈ രൂപത്തെ അദ്ദേഹം കേന്ദ്രീകരിക്കുകയാണ് മനസ്സിൽ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. യുധിതുരഗരജോ വിധൂമ്രവിശ്വക് കചലുളിതാശ്രമവാര്യലംകൃതാസ്യേ മമ നിശിതശരൈർ വിഭിദ്യമാന ത്വചി വിലസത്കവചേസ്തു കൃഷ്ണ ആത്മാ. വിവർത്തനം: രണാങ്കണത്തിൽ ശ്രീകൃഷ്ണൻ മിത്രമായ അർജുനനെ മൈത്രിയുടെ പേരിൽ അതീവ ശ്രദ്ധ നൽകി സംരക്ഷിച്ചു പോന്നു. അശ്വങ്ങളുടെ കുളമ്പടിയാൽ ഉയർന്ന പൊടിപടലങ്ങളാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാറി പറക്കുന്ന തലമുടി ചാരനിറമായി മാറി. സാരഥിയായി കർമ്മം നിർവഹിക്കയാൽ അദ്ദേഹത്തിന്റെ വദനാംബുജം വിയർപ്പുതുള്ളികളാൽ നനഞ്ഞു കുതിർന്നു. ഈ സർവ്വവിധ അലങ്കാരങ്ങളും എന്റെ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച തീവ്രമായ ക്ഷതങ്ങളുമൊക്കെ അദ്ദേഹം സന്തോഷപൂർവ്വം ആസ്വദിച്ചു. അപ്രകാരം എന്റെ മനസ്സ് കൃഷ്ണനിൽ എത്തിച്ചേരാൻ അനുവദിച്ചാലും. അപ്പൊ ഇവിടെ യുദ്ധഭൂമിയില് യുദ്ധം ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ കുതിരകളുടെയൊക്കെ കുളമ്പടി ഭയങ്കര പൊടിയായിരിക്കും. അപ്പൊ ഈ പൊടിയെല്ലാം ഭഗവാന്റെ ആ ചുരുൾ മുടിയില് പറ്റി മുടിയെല്ലാം ചാരനിറമായി മാറി. അദ്ദേഹം എന്താണ് സാരഥിയും കൂടെയാണ്. അപ്പൊ ആ കുളമ്പടി ഉള്ള ആ കുതിരയെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പം തീർച്ചയായിട്ടും ആ പൊടിയെല്ലാം തലയിൽ പറ്റുന്നു. കൂടാതെ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം വിയർക്കുന്നു. ഭഗവാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആത്മസംതൃപ്തനായിട്ടുള്ള ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഭഗവാൻ വിയർക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ഭഗവാന് തലയിലൊക്കെ പൊടിപടലമൊക്കെ പറ്റുന്നത് എന്നൊക്കെ നമുക്ക് സംശയം തോന്നി. ഇത് ഭഗവാനാണോ? ഇതെന്താണ്? ഇത് ഭഗവാൻ തന്റെ ഭക്തന് വേണ്ടി അർജുനന് വേണ്ടി ഭഗവാൻ ആ ഒരു സാരഥിയുടെ വേഷം കെട്ടി ഇതെല്ലാം അനുഭവിക്കേണ്ട ആവശ്യമുണ്ടോ ഭഗവാന്? തന്റെ ഭക്തന് വേണ്ടി എന്തും ചെയ്യാൻ ഭഗവാൻ തയ്യാറാണ്. ഭഗവാന്റെ വിയർപ്പിനെ കുറിച്ച് പറയുമ്പോ ഈ ബ്രഹ്മാണ്ടം, ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ പകുതിയോളം ഭഗവാന്റെ വിയർപ്പാണ്. അതിനെ എന്ത് വിളിക്കും? ഭഗവാന്റെ വിയർപ്പിൽ കൂടെ ഒരു കടല് തന്നെ ഉണ്ടായിട്ടുണ്ട്. അല്ല, ഗർഭോദക കടൽ. ഗർഭോദക ശായി വിഷ്ണു ആയിട്ട് വരുമ്പോ ഒരു ബ്രഹ്മാണ്ടത്തിന്റെ പകുതിയോളം ഗർഭോദക കടലാണ്. ആ കടൽ എങ്ങനെയാണ് ഉണ്ടായത്? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വന്ന ആ വിയർപ്പാണ് ആ കടലായി മാറിയത്. ആ കടലിലാണ് ആര് വീണത്? നമ്മുടെ ഭൂമി വീണപ്പോ വരാഹ അവതാരം വന്ന് ആ ഭൂമിയെ രക്ഷിച്ചത്, അല്ലെ? അപ്പൊ അങ്ങനെ വിയർപ്പ് ഉള്ള അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാന്റെ വിയർപ്പ്. നമ്മൾ പൊടി പിടിച്ച് വിയർത്തൊക്കെ വരുമ്പോ നമ്മൾ ഭയങ്കര അഴുക്കാണ്, പിന്നെ നമ്മൾ കുളിച്ചാലേ വൃത്തിയാകുള്ളൂ. പക്ഷെ ഭഗവാൻ അങ്ങനല്ല. ഭഗവാൻ ഏത് രൂപത്തിലും
അതീന്ദ്രിയനാണ് ഭഗവാൻ. ഭഗവാന്റെ വിയർപ്പും അതീന്ദ്രിയമാണ്. ഭഗവാന്റെ തലയിലെല്ലാം പൊടിപടലം പിടിക്കുമ്പോഴും അതും അതീന്ദ്രിയമാണ്. ഭീഷ്മദേവൻ ആ രൂപത്തിനെ കേന്ദ്രീകരിക്കുകയാണ്. കൂടാതെ നമ്മളെ വൃന്ദാവനത്തില് ഭഗവാൻ ഗോപന്മാരുമായിട്ട് പശുക്കളെ മേയ്ക്കാൻ പോകുമ്പോ അപ്പൊ എങ്ങനെയാണ് പശുക്കളെയൊക്കെ മേച്ച് കളിച്ചൊക്കെ വൈകിട്ട് വരുമ്പോ അവിടെയും പൊടിയൊക്കെ പിടിച്ച് വിയർത്താണ് ഭഗവാൻ വരുന്നത്. ആ മുഖത്തിനെ നോക്കാനായിട്ട് ഗോപിമാര് കാത്തിരിക്കും. ആ ഭഗവാന്റെ ആ കളിച്ച് വരുന്ന ആ മുഖത്തിനെയാണ് അവര് ധ്യാനിക്കുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ ഈ ഓരോ കാര്യങ്ങളും നമ്മൾ ഭൗതികമായിട്ടുള്ള രീതിയിൽ കാണാൻ സാധിക്കില്ല. അങ്ങനെ കാണില്ല. സാധാരണ ആൾക്കാർക്ക് ഇതൊന്നും മനസ്സിലാകില്ല. ഭക്തന്മാർക്കറിയാം ഇതെല്ലാം അതീന്ദ്രിയമാണ്. അപ്പൊ ഇവിടെ ഭീഷ്മദേവന് ഐശ്വര്യഭാവത്തിലാണ് ഭഗവാന്റെ അടുത്ത്. ഭക്തനാണ്. അതായത് രാജാവായിട്ടുള്ള ഭഗവാനെയാണ് ഇഷ്ടം. വൃന്ദാവനത്തിലുള്ള ഭക്തനെ അല്ല, വൃന്ദാവനത്തിലുള്ള കൃഷ്ണനെ അല്ല, ഐശ്വര്യഭാവത്തിലുള്ള ഭഗവാനിലാണ് തന്റെ മനസ്സിനെ കേന്ദ്രീകരിക്കുന്നത്. അതായത് രാജാവായിട്ടുള്ള ദ്വാരകാധീശനായിട്ടുള്ള പാർത്ഥസാരഥിയായിട്ടിരിക്കുന്ന ആ കൃഷ്ണൻ തലയിൽ കിരീടമൊക്കെ ഏന്തി ആഭരണങ്ങളൊക്കെ ഇട്ട് ഭടന്മാരും മന്ത്രിമാരും ഒക്കെ ചുറ്റുമുള്ള ആ കൃഷ്ണനെയാണ് ഭീഷ്മദേവൻ ധ്യാനിക്കുന്നത്. അപ്പൊ അവിടെ വിജയന്റെ സുഹൃത്തായിട്ടുള്ള ഭഗവാനെ സാരഥിയായിട്ടുള്ള ഭഗവാനെയാണ് മനസ്സിൽ കേന്ദ്രീകരിക്കുന്നത്. ഇനി അടുത്ത ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ്? എന്റെ ശരങ്ങളേറ്റ് ക്ഷതം എന്റെ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച തീവ്രമായ ക്ഷതങ്ങളുമൊക്കെ അദ്ദേഹം സന്തോഷപൂർവ്വം ആസ്വദിച്ചു. അതെങ്ങനെയാണ് ക്ഷതമേൽക്കുന്നത്? ഇപ്പം അർജുനനും ഭീഷ്മരുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ അമ്പ് എയ്യുമ്പോ ചിലപ്പോ ആ അമ്പ് സാരഥിയുടെ മേത്തും കൊള്ളും, അല്ലെങ്കിൽ കുതിരയുടെ മേത്തും ഒക്കെ ശരീരത്തും ഒക്കെ ഈ അമ്പ് എയ്യുമ്പോ നല്ല രീതിയിൽ യുദ്ധം ചെയ്യുമല്ലേ. അപ്പം യുദ്ധം ചെയ്യുമ്പോ എതിരാളിയുടെ പുറത്താവണമെന്നില്ല, എതിരാളിയുടെ സാരഥിയുടെ പുറത്തും കുതിരയുടെ പുറത്തും ഒക്കെ കൊള്ളാം. അങ്ങനെ ചില അമ്പുകൾ ഭഗവാന്റെ ശരീരത്തിൽ ഏറ്റു. ഇവിടെ ഭീഷ്മർ പറയുന്നു. അങ്ങനെ അത് ഏറ്റ് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ചോര പൊടിഞ്ഞു. അത് അദ്ദേഹം സന്തോഷപൂർവ്വം ആസ്വദിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ ആത്മാവിനെ കുറിച്ച് പഠിച്ചു. ആത്മാവ് എങ്ങനെയാണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രങ്ങൾ കൊണ്ട് തന്നെ മുറിക്കാൻ പറ്റില്ല, ശസ്ത്രങ്ങളൊന്നും ഏൽക്കില്ല. പിന്നെ എങ്ങനെയാണ് ഭഗവാന്റെ ശരീരത്തിൽ ഇതൊക്കെ വരുന്നത്? അങ്ങനെ തോന്നുന്നില്ലേ? ഹരേ കൃഷ്ണ. അല്ലെ? ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്. ഭഗവാന്റെ ശരീരം ആത്മാവും ഒന്ന് തന്നെയാണ്. ആത്മാവിന് ശസ്ത്രങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, തീ കൊണ്ട് കത്തിക്കാൻ പറ്റില്ല, കാറ്റിന് ശോഷിപ്പിക്കാൻ കഴിയില്ല. ഇതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടു. അപ്പൊ ഇവിടെ ഭീഷ്മദേവൻ പറയുകയാണ് ഭഗവാന്റെ ശരീരത്തിൽ ഞാൻ അയച്ച ശരങ്ങളേറ്റ് തീവ്രമായ ക്ഷതമുണ്ടായി. അങ്ങനെ അദ്ദേഹം അതെല്ലാം ആസ്വദിക്കുന്നു. ക്ഷതം ഉണ്ടാകില്ല എന്നാണ് ആത്മാവിന്. ഇതെന്താണ്? ഇതാണ് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ലീല. ഈ വീര്യരസത്തില് ഭഗവാന് സേവനം ചെയ്യുകയാണ് ഭീഷ്മദേവൻ. അപ്പൊ ചിലരെങ്ങനെയാണ് ഭഗവാനെ സേവിക്കുന്നത്? പുഷ്പങ്ങൾ കൊണ്ട്. പ്രഭുപാദർ തന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ചില ഭക്തന്മാർ പുഷ്പങ്ങൾ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യും. ഇവിടെ ഈ ഒരു ഭക്തനായിട്ടുള്ള ഭീഷ്മദേവൻ ഭഗവാനെ ഈ ശരങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശരങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്ത് ഭഗവാന്റെ ശരീരത്തിലെ ആ ചോര പൊടിയുന്നതും ഭഗവാന്റെ മുഖത്ത് പൊടിപടലമൊക്കെ പറ്റിയിരിക്കുന്നതും വിയർത്തിരിക്കുന്നതും ഇതെല്ലാം എന്താണ്? വീരരസം. യുദ്ധം ചെയ്യുമ്പോ ഇപ്പം വീരരസം എന്ന് പറയുമ്പോ യുദ്ധമാണ്. രണ്ടുപേരും ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുമ്പോ ഒരാൾക്കൊന്നും പറ്റുന്നില്ല, എന്ത് ചെയ്തിട്ട് ഒരു ഇതും ഇല്ലാന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിന്റെ ആവശ്യമില്ലല്ലോ. ഭഗവാനും അത് ആസ്വദിക്കണം. ആ വീരരസത്തിൽ ആസ്വദിക്കാൻ വേണ്ടി ഭഗവാൻ അത് അനുവദിച്ചു കൊടുക്കുകയാണ്. പക്ഷെ ഭഗവാന്റെ ശരീരം തീർച്ചയായിട്ടും അതീന്ദ്രിയമാണ്. സാധാരണക്കാർക്ക് ഇത് കേട്ടാൽ മനസ്സിലാവില്ല. ഇതാണ് ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ബന്ധം. ഇത് ഒരു തരത്തിലുള്ള ഭക്തിയാണ്. വീരരസത്തിൽ ഭഗവാനെ സേവിക്കുകയാണ്. അമ്പുകൾ എയ്ത് അത് നമുക്ക് ഭയങ്കര കോൺട്രഡിക്ഷൻ ആയിട്ട് തോന്നും. അതെങ്ങനെയാണ്? അമ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ശത്രുവിനെ ഉപദ്രവിക്കുന്ന പോലെയല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതിന് വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. എങ്ങനെയാണോ തന്റെ പ്രേമഭാജനമായിട്ടുള്ള സ്ത്രീ
തന്റെ പുരുഷനെ വേദനയാൽ പ്രേമപൂർവം കടിച്ചു നോക്കുമ്പോ അത് ഒരു വേദനയായിട്ട് കാണുന്നില്ല. അത് അത്രയും സ്നേഹത്തോടെയാണ് ഭർത്താവ് ഭാര്യയുടെ ഉപദ്രവിക്കുകയാണെങ്കിൽ അതൊക്കെ ദേഷ്യം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് ചെയ്യുന്നതൊക്കെ സ്വീകരിക്കുന്നത്. അതുപോലെയാണ് ഇവിടെ ഭഗവാനെ അമ്പെയ്ത് ഉപദ്രവിക്കുകയാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും, ശത്രുവായിട്ട് നിൽക്കുകയാണ്, അമ്പെയ്ത് ഭഗവാനെ നോവിക്കാൻ നോക്കുകയാണെന്നൊക്കെ തോന്നുമെങ്കിലും, പക്ഷെ ഭഗവാൻ എങ്ങനെയാണ് അത് സന്തോഷപൂർവ്വം ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭഗവാനും അറിയാം, ഭീഷ്മദേവനും അറിയാം. ഭഗവാൻ അത് സന്തോഷപൂർവ്വം ആസ്വദിക്കുന്നു. അപ്പോ ഭീഷ്മദേവൻ ഭൗതിക ലെവലിലല്ല, അത് നമ്മൾ മനസ്സിലാക്കുക. ഒരു ഉയർന്ന ഭക്തനാണ്. കൂടാതെ ഭഗവാനും ഭഗവാന്റെ ശരീരവും ആത്മാവും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ ഒരിക്കലും ഭഗവാന്റെ ശരീരത്തിൽ ക്ഷതം ഉണ്ടാവാൻ സാധിക്കില്ല. എന്നാൽ ഈ ക്ഷതം തന്റെ ഭക്തൻ ഏൽപ്പിക്കുമ്പോൾ അത് അവിടെ ആ വീര്യരസത്തില് ഭഗവാൻ ഒരു ആസ്വാദനം കൊടുക്കുകയാണ്. ഭഗവാൻ അതീന്ദ്രിയനാണ്, അദ്ദേഹത്തിന് ഇതെല്ലാം സന്തോഷം നൽകുകയാണ്. ആ വീര്യരസത്തിൽ അദ്ദേഹം അത് ആസ്വദിക്കുകയാണ്. ആ അമ്പുകളൊക്കെ ശരീരത്തിൽ ഏൽക്കുകയും അദ്ദേഹത്തിന് ആ മുറിവ് വരുമ്പോഴൊക്കെ അത് സന്തോഷപൂർവ്വം ആസ്വദിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാൻ എന്റെ മനസ്സിൽ കേന്ദ്രീകരിക്കട്ടെ. അപ്പൊ ഇതിന്റെ ഒരു പിക്ചർ നമുക്ക് കാണാം. ഭഗവാന് എങ്ങനെയാണ് അവിടെ ഉള്ളത് നിൽക്കുന്നത് എന്ന് ഇതില് കാണുന്നുണ്ടോ? ഈ പടം എല്ലാരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിനകത്ത് ഭഗവാന്റെ ശരീരത്തില് ഇത് ഇനി വരുന്നുണ്ട് ഈ ശ്ലോകത്തില്. അപ്പൊ ഭീഷ്മദേവന് ഭഗവാന്റെ എല്ലാ രൂപവും കാണുകയാണ്. തലയില് പൊടി പടലമൊക്കെ ഉള്ളതും വിയർക്കുത്ത് നിൽക്കുന്നതുമായിട്ടാണ് പറയുന്നത്. ഇതാണ് ഭീഷ്മദേവൻ ഭഗവാനെ ആ വീര്യരസത്തില് സേവനം ചെയ്യുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം കൂടെ നോക്കാം. 35. സപതി സഖിവചോ നിശമ്യ മധ്യേ നിജപരയോർബലയോരഥം നിവേശ്യ സ്ഥിതവതി പരസൈനികായുരക്ഷ്ണ കൃതവതി പാർത്ഥ സഖേരതിർ മാമാസ്തു. വിവർത്തനം. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ മിത്രത്തിന്റെ ആജ്ഞ അനുസരിച്ച് രഥം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെയും ദുര്യോധനന്റെയും സേനാവ്യൂഹങ്ങൾക്ക് മധ്യേ നിർത്തുകയും പ്രതിയോഗികളുടെ ആയുസ് കൃപാപുരസരമായ കടാക്ഷത്താൽ ലഘൂകരിക്കുകയും ചെയ്തു. ആ കൃഷ്ണനിൽ എന്റെ മനസ്സ് ആയിരിക്കട്ടെ. അപ്പൊ ഇവിടെ നമ്മുടെ അർജുനൻ 2-ാമത്തെ അധ്യായത്തിലെ ഭഗവത്ഗീതയില് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഭഗവാനെ രഥം 2 സൈന്യത്തിന്റെയും നടുക്കായിട്ട് കൊണ്ടു നിർത്തൂ. അത് ഏത് ശ്ലോകമാണ്? ഓർമ്മയുണ്ടോ? സേനയുടെ നടുക്ക് രഥത്തിനെ സ്ഥാപിക്കൂ എന്ന് പറയുന്ന ആ ശ്ലോകം. അതെ, സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയം. അർജുനൻ എന്താണ് ഭഗവാന്റെ അടുത്ത് ഓർഡർ ചെയ്യാണ്, ഈ രഥം അവിടെ സേനയുടെ നടുക്ക് കൊണ്ട് നിർത്തൂ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. തന്റെ മിത്രത്തിന്റെ ആജ്ഞ അനുസരിച്ച് രഥം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെയും ദുര്യോധനന്റെയും സേനാവ്യൂഹങ്ങൾക്ക് മധ്യേ നിർത്തുകയും. അപ്പൊ നിർത്തി. അപ്പൊ ഭഗവാന്റെ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് അർജുനൻ. അപ്പൊ അർജുനൻ പറയുമ്പോ ഭഗവാൻ അത് ഒരാജ്ഞ പാലിക്കുന്ന പോലെ അദ്ദേഹം അവിടെ നിർത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം എന്തു പറയും? അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ആ രഥം അവിടെ നിർത്തിയിട്ട് അർജുനന്റെ അടുത്ത് പറയും, ഇതാ അർജുന, നോക്കൂ, ഭീഷ്മരും ദ്രോണരും ഇവിടെ നിൽക്കുന്നു, നീ കാണുന്നില്ലേ? എല്ലാരെയും കണ്ടോളൂ എന്ന് പറയുന്നു. നിന്റെ എതിർവശത്ത് നിൽക്കുന്നവരെയൊക്കെ കണ്ടോളൂ എന്ന് പറയും. അപ്പോ ശരിക്കും ഭഗവാൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണോ? അങ്ങനെയാണ് ഒരുപാട് കാലം നമ്മൾ ഭഗവാനെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഒരാൾ, അല്ലെങ്കിൽ എന്തോ ഒരു ശക്തി. നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, ഓരോ പൂജകൾ ചെയ്യും, ക്ഷേത്രത്തിൽ പോയി ഓരോ അർച്ചന ചെയ്യും, എല്ലാം നല്ലതായി വരണേ, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരണേ. അപ്പൊ ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഒരു ശക്തിയായിട്ടാണ് ദൈവത്തെ കണ്ടത്. ശരിക്കും അങ്ങനെയാണോ ഭഗവാൻ? ഭഗവാൻ അങ്ങനെ നമ്മുടെ ഒരു
നമ്മളെല്ലാവർക്കും എല്ലാം തന്ന് നിർത്തിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. നമുക്ക് ആവശ്യത്തിന് ഭഗവാൻ തരും, നമ്മളുടെ ആർത്തിക്ക് തരത്തില്ല. പക്ഷെ ഇവിടെ അർജുനൻ പറഞ്ഞു രഥം അവിടെ സ്ഥാപിക്കുക അച്യുത എന്ന് പറഞ്ഞപ്പോ ഉടനെ ഭഗവാൻ അതേപോലെ കൊണ്ടുപോയി രഥം കൊണ്ട് നിർത്തി. അപ്പൊ അദ്ദേഹം എന്താണ്? കാരണം തന്റെ ശുദ്ധ ഭക്തനോടുള്ള കാരുണ്യമാണ്, അത്രയും സ്നേഹമാണ് അർജുനനോട് ഭഗവാന്. ആ അപ്പം ഭക്തന്മാരുടെ സേവകനാവാൻ വരെ ഭഗവാൻ തയ്യാറാണ്. തന്റെ ഭക്തന്റെ സേവകനാവുകയാണ് ഭഗവാൻ, അല്ലെ? പരമ ദിവ്യോത്തമ പുരുഷനാണ്, എല്ലാത്തിന്റെയും കാരണഭൂതനായിട്ടുള്ള, കാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ആ ഭഗവാനാണ് വെറും ഒരു സാരഥിയെ പോലെ, സാരഥിയായിട്ട്, അർജുനന്റെ സാരഥിയായിട്ട് നിൽക്കുന്നത്. കാരണം എന്താണ്? ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്, തന്റെ ഭക്തന് വേണ്ടി എന്തും ചെയ്യും. തന്റെ ഭക്തന്റെ ദാസനാവാനും ഭഗവാൻ തയ്യാറാണ്. അപ്പോ അതിന് ഉദാഹരണം പറയുന്നത്, ഒരു അച്ഛൻ തന്റെ കൊച്ചുകുട്ടി പറയാം, അച്ഛ അത് ചെയ്, അച്ഛൻ ഇത് ചെയ് എന്ന് പറയുമ്പോ തന്റെ കുഞ്ഞിനോടുള്ള ആ സ്നേഹം കൊണ്ട് കുഞ്ഞു പറയുന്ന പോലെല്ലാം അച്ഛൻ ചെയ്യുന്നു. അതുപോലെയാണ് അർജുനനോടുള്ള ആ സ്നേഹം കൊണ്ട് അർജുനൻ പറഞ്ഞ ആ നിർദ്ദേശപ്രകാരം ഭഗവാൻ ഇത് ചെയ്യുന്നു. അപ്പൊ ഇതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആ ബന്ധം. ഭീഷ്മദേവൻ അതറിയാം. അതുകൊണ്ടാണ് ഇവിടെ എങ്ങനെയാണ് ഇവിടെ എല്ലായിടത്തും പാർത്ഥ സഖേ, എല്ലായിടത്തും വിജയ സഖേ, പാർത്ഥ സഖേ, അർജുനന്റെ മിത്രമായിട്ടാണ് ഭഗവാനെ എല്ലായിടത്തും സംബോധന ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഭഗവാൻ ഇവിടെ നടുക്ക് വന്ന് നിന്നു. അപ്പോൾ ഭഗവാനെ ദർശിക്കുന്ന എല്ലാവരുടെയും, അതായത് അർജുനന്റെ പാണ്ഡവർക്ക് എതിരായിട്ട് നിൽക്കുന്ന ആ കൗരവ പടയുടെ എല്ലാവരുടെയും ആയുസ്സിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത് ഭഗവാന്റെ ദർശനം കൊണ്ട്. അപ്പൊ പൊതുവെ നോക്കുമ്പോ എന്താണ് നമുക്ക് തോന്നുന്നത്? അർജുനനെ സഹായിക്കാൻ വേണ്ടി അവരുടെ ആയുസ് ഭഗവാൻ കുറച്ചു. അപ്പൊ അർജുനനാണ് ഭഗവാൻ കൂടുതൽ പക്ഷപാതം കാണിക്കുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെ ആണോ? ഭഗവാൻ അവർക്കും കാരുണ്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? അവർക്കും, കാരണം ഭഗവാനെ കണ്ട്, ഭഗവാന്റെ ദർശിച്ച് ശരീരം വെടിയുന്നവർക്കെല്ലാം മോക്ഷം കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ തന്റെ ശത്രുവായിട്ട് നിൽക്കുന്ന, അർജുനന്റെ ശത്രുക്കളായിട്ട് നിൽക്കുന്നവർക്ക് പോലും ഭഗവാനെ കാരുണ്യമാണ് ചെയ്യുന്നത്. ഭഗവാനെ കണ്ട്, അല്ലെങ്കിൽ ഭഗവാനെ ദർശിച്ച് ശരീരം വെടിയുക, അല്ലെ അർജുനന്റെ കയ്യാൽ ശരീരം വെടിയുക, ഭഗവാന്റെ കയ്യാൽ ശരീരം വെടിയുക, ഇവർക്കെല്ലാം മോക്ഷം കിട്ടും. ഇപ്പൊ ഇതൊന്നും ഇല്ലാതെ വീട്ടിലിരുന്ന് സാധാരണ മരണം സംഭവിച്ചാൽ മോക്ഷം കിട്ടില്ല. പക്ഷെ ഭഗവാന്റെ ആ ദൃഷ്ടി പതിച്ചു, ഭഗവാന്റെ ദർശനം കിട്ടി മരിക്കുന്നതിന് മുമ്പ് ഓപ്പോസിറ്റ് ടീമിൽ നിൽക്കുന്നവർക്ക്. അപ്പൊ ആ ദൃഷ്ടി പതിച്ചതിനാൽ അവർക്കെല്ലാം മോക്ഷം കിട്ടുന്നു. അപ്പൊ അവർക്കും ശത്രുക്കൾക്ക് പോലും ഭഗവാൻ എന്താണ്? കാരുണ്യമാണ് കൊടുക്കുന്നത്. ഭഗവാനെ കാണാനുള്ള ഒരു അവസ്ഥ അവർക്ക് കൊടുക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും എല്ലാരിലും ഭഗവാൻ നന്മയെ കൊടുക്കുന്നുള്ളൂ. അപ്പോ സാധാരണ നോക്കുമ്പോ അർജുനൻ ജയിക്കാൻ വേണ്ടി ഭഗവാൻ അവരുടെ ശക്തി കുറച്ചു, അവരുടെ ആയുസ് കുറച്ചു. പക്ഷെ അങ്ങനല്ല, ഭഗവാന്റെ എല്ലാ ലീലകളും അതീന്ദ്രിയമാണ്. അത് മനസ്സിലാക്കിയാൽ എന്താണ്? ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം ദിവ്യമാണ്. അതറിഞ്ഞാൽ പിന്നെ, അത് ഏത് ശ്ലോകമാണ്? ജന്മവും കർമ്മവും ദിവ്യമാണ്. ജന്മകർമ്മജമേ ദിവ്യം. ജന്മകർമ്മ. ഞാൻ ഈ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടില്ലായിരുന്നോ? ഇല്ല മാതാജി. സോറി പ്രഭു, ഞാൻ ഷെയർ ചെയ്തു എന്നാണ് വിചാരിച്ചത്. ഹരേ കൃഷ്ണ. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം ത്യക്താദേഹം പുനർജന്മ നെയ്തി മാമിൽ. പുനർജന്മമില്ല, അല്ലെ? ഭഗവാന്റെ അതാണ് നമ്മൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ അറിയണം. ആ ശ്ലോകം അർത്ഥവത്താകുന്നത് ഓരോ സന്ദർഭത്തിലും ഭഗവാന്റെ അതീന്ദ്രിയ ഭാവവും ഭഗവാന്റെ കർമ്മവും എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. അത് മനസ്സിലാക്കിയാൽ പിന്നെ പുനർജന്മം വേണ്ട. ഭഗവാൻ എല്ലാ സമയവും, അദ്ദേഹം എപ്പോഴും ഭഗവാൻ പൂർണ്ണനാണ്. അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും പെർഫെക്റ്റ് ആയിരിക്കും. ഒരിക്കലും ഭഗവാന് അച്യുതൻ എന്ന് പറഞ്ഞാൽ വീഴ്ച സംഭവിക്കാത്തവനാണ് ഭഗവാൻ. അടുത്ത 36ാമത്തെ ശ്ലോകം. വ്യവഹിത പ്രീതനാമുഖം നിരീക്ഷ്യ സ്വജനവധാധിമുഖസ്യ ദോഷ ബുദ്ധ്യാ കുമതി മഹരദ ശരണരതി പരമസ്യ തസ്യ മേസ്തു.
അർജുനൻ തന്റെ മുന്നിലുള്ള സേനാംഗങ്ങളെയും സൈന്യാധിപന്മാരെയും വീക്ഷിച്ച് അജ്ഞാതത്താൽ കലങ്ങിയ മനസ്സുമായി നിന്നപ്പോൾ ഭഗവാൻ അതീന്ദ്രിയ ജ്ഞാനം ഉപദേശിച്ച് ആ അജ്ഞാനത്തെ പൂർണ്ണമായും നശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പാദാംബുജ രതിയിൽ സദാ ആകൃഷ്ടനായി ഞാൻ നിലകൊള്ളട്ടെ. അപ്പൊ ഇങ്ങനെ സേനയുടെ മുമ്പിൽ നിന്ന് എല്ലാരെയും കണ്ടപ്പോ അർജുനൻ എന്താ സംഭവിച്ചത്? അവിടെ നോക്കിയപ്പോ കണ്ടതെല്ലാം അർജുനന്റെ ഏറ്റവും വീക്ക്നെസ് ആണ് നമ്മുടെ ഭീഷ്മരും ദ്രോണരും പിതാമഹനും, പിന്നെ തന്റെ ബന്ധുക്കൾ, തന്റെ സഹോദരന്മാർ, സുഹൃത്തുക്കൾ, മറന്നുപോയത്. എല്ലാരെയും ഇവിടെ കാണുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ അർജുനൻ എന്ത് സംഭവിച്ചു? അർജുനൻ ആകെ വിഷമിച്ചു. അർജുനന്റെ ഉള്ളില് ആ അനുകമ്പ വന്നു. ഇവരെയാണോ ഞാൻ യുദ്ധം ചെയ്യേണ്ടത്? ഇവർക്കെതിരെയാണോ ഞാൻ എന്റെ ആയുധം എടുക്കേണ്ടത് എന്ന് തോന്നൽ. അപ്പൊ എന്താ, അർജുനന് യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല. ഓ, ഞാൻ ഇവരെയാണോ വധിക്കേണ്ടത്? ഞാൻ എന്റെ ബന്ധുക്കളെയൊക്കെ എങ്ങനെ വധിക്കും? അപ്പൊ ഇവിടെ അർജുനന്റെ ബുദ്ധിക്ക് എന്താണ് പറ്റിയത്? മലിനപ്പെടുകയാണ് ചെയ്തത്, അല്ലെ? കാരണം അർജുനൻ അതെല്ലാം ശരീരബോധത്തിലാണ് ഇതെല്ലാം പറഞ്ഞത്. അപ്പൊ അർജുനനെ ഭഗവാൻ എന്താണ് ഉപദേശിച്ചു കൊടുത്തത്? ഇങ്ങനെ അനുകമ്പ വന്ന് ഞാൻ യുദ്ധം ചെയ്യണില്ല എന്ന് പറഞ്ഞ് അമ്പും വില്ലും എല്ലാം തറയിലിട്ട് തലയിൽ കൈയും വെച്ച് രഥത്തിൽ ഇരുന്ന് ഇരുന്നപ്പോ അർജുനന് ഭഗവാൻ ഗീത ഉപദേശിക്കുന്നു, അല്ലെ? ഈ മാസമാണ് ഗീതാ ജയന്തി. അപ്പൊ ഈ മാസം നമുക്ക് കൂടുതൽ കൂടുതൽ ഭഗവത്ഗീത ഒരുപാട് പേർക്ക് ദാനം ചെയ്യാം. അത് ഒരുപാട് വലിയൊരു സേവനമാണ് ഭഗവത്ഗീത ദാനം ചെയ്യുന്നത്. അപ്പൊ ഗീത ഉപദേശിക്കുന്നു. ഗീത ഉപദേശിക്കുമ്പോ എന്താണ്, അർജുന നീ എന്താണ് പറയുന്നത്? ഇവരാരും ആത്മാവല്ല, ആത്മാവിന് മരണമില്ല എന്ന് പറഞ്ഞു. കൂടാതെ പ്രതികൂല അർജുനൻ അപ്പോ പറയും ആത്മാവിന് മരണമില്ല, പക്ഷെ ഇവരൊക്കെ മരിക്കുമ്പോ എനിക്ക് വിഷമം വരും, അത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോ ഭഗവാൻ എന്താ പറയുന്നത്? അങ്ങനെ സുഖവും ദുഃഖവും ഒക്കെ നമ്മളെ ജീവിതത്തിൽ വരും, അതിനെ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? അക്ഷോഭ്യതയോടെ നേരിടും. ഈ ബന്ധങ്ങളിൽ അക്ഷോഭ്യത ഉണ്ടാകും. സുഖവും ദുഃഖവും വരുമ്പോ നമ്മള് അതിനെ കാറ്റും മഴയും പോലെ വന്നും പോയിക്കൊണ്ടിരിക്കും, ചൂടും തണുപ്പും പോലെ. അപ്പൊ അതിനെ നമ്മള് സഹിക്കാൻ പഠിക്കണം. അതേത് ശ്ലോകമാണ്? മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമ പായിനോ നിത്യ താംതി തിദിക്ഷഭ. അപ്പൊ ആ തിദിക്ഷ, അതായത് നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം. അങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തു, അല്ലെ? ആ മരണത്തെ നീ അതിനെ സഹിക്കണം. നീ കൊല്ലുന്നത് അവരെ ശരീരം മാത്രമേ പോകുന്നുള്ളൂ, ആത്മാവിന് മരണമില്ല. അങ്ങനെ ആ മലിനപ്പെട്ട അർജുനന്റെ ബുദ്ധിയെ ഭഗവത്ഗീത ഉപദേശത്താൽ ആ ബുദ്ധിക്ക് പ്രകാശം കൊടുത്തു, ആ ബുദ്ധിയെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അങ്ങനെ അവസാനം അർജുനൻ വീരനായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ഈ ഭഗവത്ഗീത ശരിക്കും അർജുനൻ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ ഭക്തനായിട്ടുള്ള അർജുനൻ മുക്താത്മാവാണ്. അങ്ങനെ മുക്താത്മാക്കൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്? ആർക്കു വേണ്ടിയാണ്? നമ്മളെപ്പോലുള്ള ഈ മലിനപ്പെട്ട ബദ്ധാത്മാക്കളെ ഈ ഭൗതിക ബന്ധത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി, ഈ ശരീരബോധത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ അർജുനനിലൂടെ ഭഗവത്ഗീത നമുക്ക് തരികയാണ് ചെയ്തത്. ബദ്ധാത്മാക്കളെ എല്ലാം ഈ ലോകത്തിൽ നിന്നും, തെറ്റായിട്ടുള്ള ഈ ശരീരബോധത്തിൽ നിന്നും ആത്മാവിനെ രക്ഷിക്കാനായിട്ട് തിരിച്ച് ആത്മവിദ്യ നൽകി ഭഗവാന്റെ ധാമത്തിൽ പോകാനായിട്ട് ഭഗവാൻ തന്ന നമ്മുടെ ഒരു ലൈഫ് മാനുവൽ ആണല്ലേ. അർജുനൻ അങ്ങനെ ഒരു അനുകമ്പ ഒന്നും ഉണ്ടാകാതെ യുദ്ധം ചെയ്യാതെ ഇരുന്നിരുന്നെങ്കിൽ, അർജുനൻ ഞാൻ യുദ്ധം ചെയ്യാൻ റെഡിയാണെന്നൊക്കെ പറഞ്ഞിരുന്ന നമുക്ക് ഭഗവത്ഗീത കിട്ടില്ല. അപ്പൊ നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കൾക്ക് വേണ്ടിയാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. ഈ ലാസ്റ്റ് ഈ ശ്ലോകം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. സ്വനിഗമപഹായാമാത്പ്രതിജ്ഞാ മൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥാ ധൃതരഥചരണോ ഹരിരിവ ഹന്തുമിഭം ഗതോ തരീയാ. എന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട്
ഭഗവാൻ സ്വന്തം ശപഥം പരിത്യജിച്ചുകൊണ്ട് രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്തുകൊണ്ട് ഉത്തരീയം നിലത്ത് വീണതുപോലും അറിയാതെ ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹമാനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞടുത്തു. ആ പടമാണ് ഇത്. കണ്ടോ? അപ്പൊ ഇവിടെ എന്റെ ശപഥം അത് നിറവേറ്റാൻ വേണ്ടി സ്വന്തം ശപഥം ക്ലിയറായില്ല. കാണുന്നില്ലേ മാതാജി? ഇല്ല, ഇല്ല. നേരത്തെ കണ്ടിരുന്നു. ഓക്കെ, ഒന്നുകൂടെ കാണിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്റെ ശപഥം, അപ്പൊ അത് നമുക്ക് കാണാം. ഈ ഒരു പടം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാം. ഇപ്പൊ കാണുന്നോ മാതാജി? കാണാം. ഓക്കെ. അപ്പൊ എന്റെ ശപഥം നിറവേറ്റാനായിട്ട് ഭഗവാൻ എന്താണ്, രഥത്തിൽ നിന്നിറങ്ങി ഈ ചക്രം, രഥത്തിന്റെ ചക്രം എടുത്തിട്ട് എന്റെ അടുത്തോട്ട് ഒരു സിംഹം ആനയെ കൊല്ലാൻ എന്ന രീതിയിൽ വരികയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്ത് ഇട്ടിരുന്ന ഉത്തരീയം പോലും താഴെ പോയി. അതുപോലും അദ്ദേഹം അറിയുന്നില്ല. അപ്പൊ ഇവിടെ എന്താണ് ഈ ശപഥം? അപ്പൊ ഇവിടെ ഇനി വരുന്ന 2 ശ്ലോകങ്ങളില് ഒരു 2 സംഭവങ്ങൾ നടന്നു യുദ്ധത്തിനും ഇടയില്. അപ്പൊ ഒരു ദിവസം യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യുദ്ധം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഇല്ല. രാത്രി കാലങ്ങളിൽ യുദ്ധം ചെയ്യത്തില്ല. സൂര്യ അസ്തമിച്ചു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യില്ല. അവര് തിരിച്ച് ആ ടെന്റിൽ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസത്തെ യുദ്ധം കഴിഞ്ഞ് അന്ന് വൈകിട്ട് ദുര്യോധനൻ ചെന്ന് ഭീഷ്മദേവനോട് പറയും, അങ്ങയുടെ ശരിയായിട്ടുള്ള ശക്തിയൊന്നും കാണിക്കുന്നില്ല. ഇപ്പോഴും അർജുനനോടും പാണ്ഡവന്മാരോടും ഒക്കെ ആ ഒരു പക്ഷപാതം ഉണ്ടല്ലേ. അങ്ങനെ അങ്ങ് ശരിക്കുള്ള ശക്തി എടുത്തിരുന്നെങ്കിൽ പാണ്ഡവന്മാരൊന്നും ഇപ്പോഴും ജീവിച്ചിരിക്കില്ലായിരുന്നു എന്നിങ്ങനെ ദുര്യോധനൻ പറയും. അപ്പം ഭീഷ്മദേവന് അത് കേട്ടപ്പോ, എനിക്കൊരു പക്ഷപാതവും ഇല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവോ? നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലേ? നാളെ നോക്കിക്കോ, നാളെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ ഈ 5 പാണ്ഡവന്മാരെയും എന്റെ കൈയാൽ വധിക്കും. അതിനാൽ ഞാൻ ഈ 5 ശരങ്ങൾ ഞാൻ വെച്ചിരിക്കുകയാണ്. ഈ 5 ശരങ്ങളും 5 പാണ്ഡവന്മാരെയും വധിക്കാനുള്ളതാണ്. അതിൽ ഒരു സംശയമില്ല എന്ന് ഭീഷ്മദേവൻ പറയും. അപ്പൊ ദുര്യോധന സന്തോഷമായി. ദുര്യോധന എന്ത് പറയും? ശരി, ഈ 5 ശരങ്ങളും ഞാൻ വെച്ചുകൊള്ളാം. നാളെ ഞാൻ തിരിച്ചു ഞാൻ യുദ്ധത്തിന് മുമ്പ് ഞാൻ തന്നോളാം. ഞാനിത് സൂക്ഷിച്ചു വെച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് ആ ദുര്യോധനൻ ആ 5 ശരങ്ങളും കൊണ്ട് പോകും. അപ്പൊ ദുര്യോധനൻ വിചാരിച്ചോ, നാളെ കൊണ്ട് യുദ്ധം എല്ലാം തീരും, ഭീഷ്മദേവൻ ഇവരെ 5 പേരെയും വധിക്കും. അപ്പോ അന്ന് രാത്രി കൃഷ്ണൻ അർജുനന്റെ അടുത്ത് പറയും, നേരെ ദുര്യോധനന്റെ അടുത്ത് പൊയ്ക്കോളൂ, പോയിട്ട് ദുര്യോധനന്റെ അടുത്തുനിന്ന് ഈ 5 ശരങ്ങൾ വാങ്ങിക്കണം എന്ന് പറയും. അങ്ങനെ അർജുനൻ നേരെ ദുര്യോധനന്റെ താമസിക്കുന്നിടത്ത് പോവാണ്. അപ്പൊ അർജുനനെ കണ്ടപ്പോ, അപ്പൊ ഇവിടെ ആ അതിഥി മര്യാദയാണ് ദുര്യോധനൻ കാണിക്കുന്നത്. ഈ ശത്രു ആണെങ്കിൽ പോലും തന്റെ അടുത്ത് വരുന്ന അതിഥിയെ നല്ല രീതിയിൽ ബഹുമാനിച്ച് ആദരിക്കുകയാണ് വേണ്ടത്. പക്ഷെ ഒരു കുഴപ്പം, ഇതേ ദുര്യോധനൻ തന്നെയാണ് യുദ്ധം വേണ്ട എന്ന് പറയാനായിട്ട് ഒരു കോംപ്രമൈസ് ടോക്കിന് നമ്മുടെ കൃഷ്ണൻ ചെന്നപ്പോ എങ്ങനെയാണ് സ്വീകരിച്ചത് ദുര്യോധനൻ? അദ്ദേഹത്തിനെ ബന്ധിക്കാൻ നോക്കിയല്ലേ, അദ്ദേഹത്തിനെ വധിക്കുകയും ഈ മായാജാലക്കാരനായിട്ടുള്ള ഈ മായാജാലം ഒന്നും എന്റെ അടുത്ത് നടക്കില്ല, അങ്ങനെ ഒരു മര്യാദ ഇല്ലാതെയാണ് ഭഗവാന്റെ അടുത്ത് ദുര്യോധനൻ പെരുമാറിയത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അസുര സ്വഭാവമുള്ള ആൾക്കാർ ഇങ്ങനെയാണ്. ചിലപ്പോൾ ഭയങ്കര നല്ലതായിട്ട് തോന്നും. അപ്പൊ നമ്മൾ വിചാരിക്കും, ഇയാള് മാറി, നല്ല സ്വഭാവമായി. പക്ഷെ ഏത് നിമിഷമാണ് ശരിക്കുള്ള സ്വഭാവം പുറത്തെടുക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ കുറെ ആൾക്കാരെ നമ്മൾ കണ്ടുകിട്ടും. അതാണ് അസുരന്മാർ. അവരുടെ മനസ്സ് എപ്പോഴും ചഞ്ചലമാണ്. ചിലപ്പോ നല്ലതായിട്ട് തോന്നും, ചിലപ്പോ മോശമായിട്ടുള്ള രീതിയിലായിരിക്കും പെരുമാറുന്നതും പ്രവർത്തികൾ ചെയ്യുന്നതും. അപ്പോ ദുര്യോധനൻ ഇങ്ങനെ അർജുനൻ വന്നപ്പോ, ഞാൻ നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരണോ എന്ന് ചോദിക്കുമ്പോ എന്താ പറയുന്ന? എനിക്ക് അർജുനൻ പറയും, എനിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, 5 ശരങ്ങൾ ഭീഷ്മദേവൻ തന്നത് എനിക്ക് തരണം. അപ്പോഴേ ദുര്യോധനൻ ഞെട്ടി. കാരണം അത് ദുര്യോധനനും ഭീഷ്മരും തമ്മിൽ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. വേറെ ആരും അത് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അവർ രണ്ടുപേരും മാത്രം പറഞ്ഞ കാര്യം ഇത് എങ്ങനെ അർജുനൻ അറിഞ്ഞു എന്ന് ചിന്തിച്ചു. പക്ഷെ ദുര്യോധനൻ എന്ത് ചെയ്തു? 5 ശരങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. നേരത്തെ അർജുനൻ എന്താണ്, ഇവര് ഈ വനവാസം ഒക്കെ കഴിഞ്ഞ് ചെന്നപ്പോ
ഇവരുടെ രാജ്യം തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്ത ആളാണ് ഇപ്പൊ 5 ശരങ്ങൾ ചോദിച്ചപ്പോ കൊടുത്തത്. അപ്പൊ ഇതെന്താണ്? ഇതെല്ലാം കൃഷ്ണന്റെ മായയാണ്. ദുര്യോധനനെ കൊണ്ട് അതൊക്കെ തോന്നിപ്പിക്കുന്നതാണ്. എന്തിന്? തന്റെ ഭക്തനായിട്ടുള്ള അർജുനനെ സംരക്ഷിക്കാനായിട്ട്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഭീഷ്മദേവൻ ചോദിക്കും, ആ ശരങ്ങൾ എടുക്കൂ യുദ്ധത്തിന് പോവാനായിട്ട്. അപ്പൊ ദുര്യോധനൻ നടന്ന കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ഭീഷ്മദേവന് മനസ്സിലായി ഇത് ആരുടെ പണിയാണ്, ഇതൊക്കെ പ്ലാൻ ആരുടെയാണ്, ആരുടെ പ്ലാനാണ് ഇത്? ഭഗവാന്റെ ഇതെല്ലാം നമ്മുടെ കൃഷ്ണന്റെ പ്ലാൻ ആണല്ലേ, ഭഗവാൻ അറിയാം. അത് ഭീഷ്മദേവന് വ്യക്തമായിട്ട് മനസ്സിലാക്കി. അപ്പോഴാണ് ഭീഷ്മദേവൻ ഒരു ശപഥം എടുക്കും. ഇന്ന് ഒന്നെങ്കിൽ കൃഷ്ണൻ തന്റെ ശപഥം ലംഘിക്കും, അദ്ദേഹം ആയുധം എടുക്കും, അല്ലെങ്കിൽ അർജുനൻ മരിക്കും. ഈ രണ്ടെണ്ണത്തിൽ ഒന്ന് എന്തായാലും ഇന്ന് സംഭവിക്കും. അല്ലെങ്കിൽ അർജുനന്റെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃഷ്ണൻ ആയുധം എടുത്തേ പറ്റൂ. അപ്പം ആ ശപഥം ലംഘിക്കുക തന്നെ ചെയ്യും കൃഷ്ണൻ. അല്ലാന്നുണ്ടെങ്കിൽ അർജുനൻ ജീവിച്ചിരിക്കില്ല. ആർക്കും അർജുനനെ ഈ ഭൂമിയിൽ പിന്നെ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് ഭീഷ്മദേവൻ ശപഥമെടുക്കും. ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്നുള്ള ശപഥം ആണ് ഭീഷ്മദേവൻ എടുത്തത്. പക്ഷെ ഭഗവാൻ എന്താണ് ശപഥം ചെയ്തത്? യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ അർജുനനും ദുര്യോധനനും ഭഗവാനെ കാണാൻ ചെല്ലും യുദ്ധത്തില് അവരെ സഹായിക്കാനായിട്ട്. അപ്പൊ അർജുനൻ എവിടാണ് ഇരിക്കുന്നത്? ഭഗവാൻ അപ്പൊ ഉറങ്ങുമായിരുന്നു. ഭഗവാൻ കാൽപാദത്തിന്റെ അടുത്ത് അർജുനൻ ഇരിക്കും. ദുര്യോധനൻ എവിടാ ഇരിക്കുന്നത്? തലയ്ക്കല്. അവന്റെ തലയുടെ അടുത്തല്ലേ. ദുര്യോധനൻ ഒരു വിനയമില്ല, എല്ലാം നേടണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, വിനയമില്ല. പക്ഷെ അർജുനൻ അത്രയും വിനയത്തോടു കൂടി ഭഗവാന്റെ കാൽപാദം സേവിക്കുകയാണ്. ഭഗവാൻ ഉണർന്നു. കണ്ണു തുറന്നപ്പോ ആരെ ആദ്യം കാണുന്നത്? അർജുനൻ. തലയുടെ അടുത്ത് കാലിന്റെ അടുത്തിരുന്ന അർജുനനെ കണ്ടു. അപ്പൊ അർജുനോട് ചോദിക്കും, അർജുന നിനക്ക് എന്താണ് വേണ്ടത്? അപ്പൊ ദുര്യോധനൻ പറയും, ഞാനല്ലേ ആദ്യം വന്നത്, ഞാൻ വന്നതുകൊണ്ട് എന്നോടല്ലേ ചോദിക്കേണ്ടത്, എന്റെ ആഗ്രഹം നിറവേറ്റു. പക്ഷെ ഞാൻ ആദ്യം കണ്ടത് അർജുനനെയാണ്, അതുകൊണ്ട് അവൻ ഇളയതുമല്ലേ, അവൻ ചോദിക്കട്ടെ. അങ്ങനെ യുദ്ധത്തിന് സഹായിക്കാനാണ് എന്ന് പറയുമ്പോ ഭഗവാൻ 2 കാര്യങ്ങൾ പറയും. ഒന്നെങ്കിൽ ഞാൻ ആയുധം, അല്ലെങ്കിൽ എന്റെ നാരായണ സേന. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും കിട്ടുക. ഞാൻ ആയുധം എടുക്കില്ല, ഞാൻ നിൽക്കുന്ന സൈഡില് എന്റെ നാരായണി സേന കാണില്ല, എന്റെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും നാരായണി സേന. നിനക്ക് ഏതാണ് വേണ്ടതെന്ന് ചോദിക്കും. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഭഗവാനെ, എനിക്ക് വേറെ ഒന്നും വേണ്ട, അങ്ങ് മാത്രം മതി, അങ്ങ് മാത്രം എന്റെ കൂടെ നിന്നാ മതി, എനിക്ക് അങ്ങയുടെ അങ്ങ് ആയുധം പോലും എടുക്കണമെന്നില്ല. അങ്ങനെ അദ്ദേഹം സാരഥിയായിട്ട്, അർജുനന്റെ സാരഥിയായിട്ട് നിൽക്കുകയാണല്ലേ. അപ്പൊ അർജുനൻ ഭഗവാൻ ചെയ്ത പ്രതിജ്ഞ എന്താണ്? ഞാൻ ആയുധം എടുക്കില്ല എന്ന്. ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭീഷ്മദേവരോട് ആ കാരുണ്യം കാണിക്കാനായിട്ട്, ഭീഷ്മദേവനോടുള്ള കാരുണ്യം കാണിക്കാൻ, ഭീഷ്മദേവന്റെ വാക്ക്, ആ വാക്ക് തന്റെ വാക്ക്, ഭീഷ്മദേവന്റെ ആ വാക്കിനെ നടത്താൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്യും? അർജുനനെ ഇങ്ങനെ ഭീഷ്മരെ അറ്റാക്ക് ചെയ്യുമ്പോ ഇതേപോലെ വീലെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഭീഷ്മര് അത്ര ശക്തമായിട്ട് യുദ്ധം ചെയ്യുകയാണ്. അർജുനൻ ഒന്നും എതിർത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സമയം എത്തിയപ്പോ അർജുനൻ ഉറപ്പായിട്ടും മരിക്കും എന്നുള്ള അവസ്ഥ വന്നു. അടുത്ത നിമിഷം അർജുനൻ മരിക്കും എന്നുള്ള അവസ്ഥ വന്നപ്പോ കൃഷ്ണന് ദേഷ്യം വന്നിട്ട് ഈ രഥത്തിൽ നിന്ന് ഇറങ്ങി ആ രഥത്തിന്റെ വീലെടുത്ത്, ആ ചക്രം എടുത്ത് ഭീഷ്മദേവന്റെ അടുത്ത് കൊല്ലാനായിട്ട് ഇങ്ങനെ പാഞ്ഞോടുകയാണ്. അത് എന്താണ് സാദൃശ്യം പറയുന്ന ഈ ശ്ലോകത്തില്? സിംഹം ആനയെ കൊല്ലാൻ പോകുന്ന പോലെ ഭീഷ്മദേവന്റെ അടുത്ത് കൊല്ലാനായിട്ട് നടന്നു പോവാണ്. അപ്പോ എന്താ ഇവിടെ കാണുന്നത്? അയ്യോ അരുതേ എന്ന് പറഞ്ഞ് നമ്മുടെ അർജുനൻ കൃഷ്ണന്റെ കാൽക്കൽ വീണിട്ട്, അങ്ങ് യുദ്ധം ചെയ്യരുത്, അങ്ങ് ചെയ്ത ശപഥം ലംഘിക്കരുത്, അങ്ങ് ആയുധം എടുക്കല്ല, അങ്ങ് ആരെയും വധിക്കരുത് എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ് ഇവിടെ അർജുനൻ. അത് നമുക്ക് ഈ പിക്ചറിൽ കാണാം. അപ്പോ ഇവിടെ കൃഷ്ണൻ ഇങ്ങനെ വന്നപ്പോ ഭീഷ്മദേവൻ തന്റെ ആയുധങ്ങളെല്ലാം ഇവിടെ കാണാം. ഭീഷ്മദേവൻ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ കയ്യാൽ മരണപ്പെടാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ആ ഭഗവാന്റെ ആ രൂപമെല്ലാം അദ്ദേഹം ആ വീര്യരഥത്തിൽ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ശത്രുവിനെ പോലെ പുറമേ കാണുമ്പോ ശത്രുവിനെ പോലെ ഇങ്ങനെ നിൽക്കുമെങ്കിലും ഈ ഭഗവാൻ വരുന്ന ആ രൂപമെല്ലാം ഇങ്ങനെ അതീന്ദ്രിയമായിട്ട് ആലോചിക്കുകയാണ്, അതിലെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഭീഷ്മദേവൻ ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ തന്റെ ശപഥം അത് കോട്ടയെന്ന് വെച്ചു. ആർക്കു വേണ്ടി? തന്റെ ഭക്തനായിട്ടുള്ള ഭീഷ്മന് വേണ്ടി. അങ്ങനെ ഭീഷ്മദേവന്റെ അടുത്ത് ചെന്നു.
ഈ രഥചരണ എന്ന് പറയുന്നതാണ് രഥത്തിലുള്ള ഈ ചക്രം എടുത്ത് ഭീഷ്മദേവന്റെ അടുത്ത് ചെല്ലുന്നത്. കൂടാതെ ഉത്തരീയമൊക്കെ താഴെ വീഴുന്നു. അത് പോലും ശ്രദ്ധിക്കുന്നില്ല. തന്റെ ഉത്തരീയം താഴെ വീഴുന്ന പോലും ശ്രദ്ധിക്കാതെ ഭീഷ്മദേവന്റെ അടുത്ത് ഇതുമായിട്ട് ചെല്ലുകയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ കാരുണ്യം ആരോടൊക്കെയാണ് കാണിച്ചത്? ഒന്ന് അർജുനന്റെ ജീവൻ രക്ഷിക്കാൻ, കൂടാതെ തന്റെ ഭക്തനായിട്ടുള്ള ഭീഷ്മദേവന്റെ ശപഥം സംഭവിക്കാൻ വേണ്ടി, ചെയ്ത ശപഥം അത് ലംഘിക്കാതിരിക്കാൻ വേണ്ടി തന്റെ സ്വന്തം ശപഥം അദ്ദേഹം ലംഘിച്ചിട്ട് ഭീഷ്മദേവന്റെ ശപഥം അതിനെ സാധൂകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്റെ ഭക്തന്റെ സംരക്ഷണം, എന്റെ ഭക്തന്റെ വാക്ക്, അതാണ് എന്റെ പ്രതിജ്ഞയെക്കാൾ ഏറ്റവും വലുത്. അതാണ് ഭഗവാൻ. തന്റെ ഭക്തന് വേണ്ടി തന്റെ ശപഥം എന്തും തിരസ്കരിക്കാൻ ഭഗവാൻ തയ്യാറാണ്. ഇനി ഇതിനകത്തൊരു രഹസ്യമുണ്ട്. ശരിക്കും അദ്ദേഹം ഈ ശപഥം ലംഘിച്ചോ? അദ്ദേഹം എന്താണ് പറഞ്ഞത്? കൃഷ്ണൻ എന്താണ് പറഞ്ഞത്? ഞാൻ ആയുധം എടുക്കില്ല എന്നാണ് പറഞ്ഞത്. ഇത് ആയുധമാണോ? ചക്രമല്ലേ, ഒരു രഥത്തിന്റെ ചക്രമാണ്. ഒന്നാമത് ഇത് ആയുധമാണ്, ആയുധമല്ല. പിന്നീട് ഇദ്ദേഹം ആരെയും ഇത് വെച്ച് കൊന്നില്ല. കൊല്ലാനായിട്ട് ഇങ്ങനെ നടന്നു പോയതേ ഉള്ളൂ. അപ്പൊ അർജുനൻ വന്ന് തടഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞാൽ ശരിക്കും ഭഗവാൻ തന്റെ പ്രതിജ്ഞ ലംഘിച്ചോ? ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞു, ആയുധം എടുത്തിട്ടില്ല. അദ്ദേഹം ആരെയും വധിച്ചിട്ടും ഇല്ല. അപ്പൊ ശരിക്കും ഭഗവാന്റെ ശപഥം ലംഘിച്ചോ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. അതാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാവരുടെ വാക്കും അവിടെ സാറ്റിസ്ഫൈ ചെയ്യാണ് ചെയ്തതല്ലേ. അത് ഭഗവാന് മാത്രമേ പറ്റൂ. എല്ലാ രീതിയിലും എല്ലാരെയും, അർജുനനോടും കാരുണ്യം കാണിച്ചു, ഭീഷ്മദേവനോടും കാരുണ്യം കാണിച്ചു. കൂടാതെ അദ്ദേഹം തന്റെ ശപഥം ലംഘിക്കുകയും ചെയ്തിട്ടില്ല. അപ്പൊ ഇത് ആചാര്യന്മാര് പറഞ്ഞതാണ്. ഇത് നമ്മുടെ ഭാഗവതത്തില് പർപ്പോട്ടിൽ എഴുതിയിട്ടില്ല അദ്ദേഹം ലംഘിച്ചിട്ടില്ല എന്നുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം പർപ്പോട്ടിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ രൂപം ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഈ രൂപത്തെ ധ്യാനിക്കുകയാണ് നമ്മുടെ ഭീഷ്മദേവൻ. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എന്റെ ആഗ്രഹം നിറവേറ്റാനായി സ്വന്തം ശപഥം പരിത്യജിച്ച് രഥത്തിൽ നിന്നിറങ്ങി രഥചക്രം എടുത്തുകൊണ്ട് ഉത്തരീയം നിലത്ത് വീണത് പോലും അറിയാതെ ദ്രുതഗതിയിൽ എന്റെ നേരെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് की जय. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय. ശ്രീല പ്രഭുപാദ് की जय. ഇനി ബാക്കിയുള്ള 5 ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഹരേ കൃഷ്ണ.